രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് മുതൽ നമുക്ക് അറ്റൻഡൻസ് ഉണ്ട്. അറ്റൻഡൻസ് ലിങ്ക് ചാറ്റ് ബോക്സിൽ ഇടുന്നതാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ടത്, ഈ ബാച്ചിലുള്ളവർ മാത്രം അറ്റൻഡൻസ് ഫില്ല് ചെയ്താൽ മതി. ഇതിനു മുമ്പുള്ള ബാച്ചിലുള്ളവർ ഓൾറെഡി സർട്ടിഫിക്കറ്റ് കിട്ടിയവരൊന്നും അറ്റൻഡൻസ് ലിങ്ക് ചെയ്യണ്ട. ഈ ബാച്ചിൽ ആദ്യമായിട്ട് ലെവൽ 3 അറ്റൻഡ് ചെയ്യുന്നവര് അറ്റൻഡൻസ് ലിങ്കിൽ കയറി അറ്റൻഡൻസ് മാർക്ക് ചെയ്യുക. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നരവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ ഉപദേശാമൃതം ഹരേ കൃഷ്ണ. ഉപദേശാമൃതത്തില് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് 6ാമത്തെ ശ്ലോകത്തിലേക്കാണ്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അപ്പോ നമ്മള് ആദ്യത്തെ ശ്ലോകത്തില് എന്താണ് കണ്ടത്? 6 കാര്യങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. ആ നിയന്ത്രിക്കുന്നവനാണ് ധീരൻ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ലോകമെമ്പാടും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യനെന്നും പറഞ്ഞു. ഈ 6 കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിയന്ത്രിക്കേണ്ട 6 കാര്യങ്ങൾ. ഹരേ കൃഷ്ണ. നമ്മൾ നിയന്ത്രിക്കേണ്ട പറഞ്ഞു. വാക്ക്, മനസ്സ്, ക്രോധം, നാവിന്റെ ത്വര, ഉദരം, ജനേന്ദ്രിയ ത്വര. ഹരിബോൾ. വാചോവേഗം, മനസ്സ്, ക്രോധം. വാക്ക്, മനസ്സ്, ക്രോധം, പിന്നെ നാവ്, ജിഹ്വ നാവ്, ഉദരം, ഉപസ്ഥ ജനനേന്ദ്രിയം. അപ്പൊ ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ ധീരൻ പറഞ്ഞു. നമ്മൾ രണ്ടാമത്തെ ഉപദേശാമൃതത്തിൽ 2ാമത്തെ ശ്ലോകത്തിൽ എന്താണ്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. അതെന്തൊക്കെയാണ്? എല്ലാവർക്കും പറയാൻ പറ്റുമോ മാതാജി? മുമ്പുള്ളവര് പറഞ്ഞോട്ടെ. അത്യാഹാരം, പ്രയാസം, പ്രജൽപ്പം, നിയമം, നിയമാഗ്രഹം, ജനസംഘ, ലൗല്യം. ഹരേ കൃഷ്ണ. അതെ. അപ്പോ നമ്മള് അമിതമായി ആഹാരം കഴിക്കുന്നത് അത്യാഹാര, പ്രയാസ, പ്രജൽപ, നിയമാഗ്രഹ, ജനസംഘ, ലൗല്യം. അപ്പൊ ഈ കാര്യങ്ങൾ ഭക്തിയെ നശിപ്പിക്കുന്നു. ഇനി ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ. ഉത്സാഹത്തോടെ ചെയ്യുക, ആത്മവിശ്വാസത്തോടെ പരിശ്രമിക്കുന്നു, ക്ഷമയോടെ, പതിവ് തത്വങ്ങൾക്ക് അശ്രദ്ധമായി പ്രവർത്തിക്കുക, ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക, മുൻ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിനുശേഷം നമ്മൾ അടുത്ത ശ്ലോകം എന്താണ്? പ്രീതികരമായിട്ടുള്ള ഭക്തന്മാരുമായിട്ട് നമ്മൾ എങ്ങനെയാണ് സഹകരിക്കേണ്ടത് എന്ന് നമ്മൾ 4ാമത്തെ ശ്ലോകത്തിൽ. അതെന്താണ്? വേറെ ആരെങ്കിലും പുതിയതായിട്ട് ജോയിൻ ചെയ്ത വിപിൻ പ്രഭുജി പറഞ്ഞു. ഭക്തന്മാർക്ക് ദാനം ചെയ്യുക, പ്രതിഫലമായി ഭക്തന്മാർ നൽകുന്നതിന് സന്തോഷപൂർവ്വം സ്വീകരിക്കുക. ഹരിബോൾ. ഭക്തന്മാരോട് എന്റെ മനസ്സ് തുറന്ന് സംസാരിക്കുക. അതെ, മനസ്സ് തുറന്ന് ഗുഹ്യമാഖ്യാതി പ്രച്ഛതി. ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ. ഇനി 2 കാര്യങ്ങളുണ്ട്. പ്രസാദം സ്വീകരിക്കുക, പ്രസാദം കൊടുക്കുക, നൽകുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഷഡ്വിധം പ്രീതി ലക്ഷണം അല്ലെ. അപ്പൊ സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്.
അത് കഴിഞ്ഞ് 5-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താണ് കണ്ടത്? 5-ാമത്തെ ശ്ലോകം ആയപ്പോൾ നമ്മൾ കണ്ടു ഭക്തന്മാർ, ഇപ്പം നമ്മൾ പ്രീതി ലക്ഷണമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ് ഭക്തന്മാരുമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇനി ഭക്തന്മാര് തന്നെ 3 തരത്തിലുള്ള ഭക്തന്മാരുണ്ട്. ഏതൊക്കെയാണ് 3 തരത്തിലുള്ള ഭക്തന്മാര്? ഹരേ കൃഷ്ണ. പുതിയതായിട്ട് കനിഷ്ഠഭക്തൻ, കനിഷ്ഠാധികാരി, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. മധ്യമ, ഉത്തമ. അതെ. അപ്പൊ കനിഷ്ഠാധികാരിയെ നമ്മൾ എങ്ങനെയാണ് അദ്ദേഹത്തെ ആദരിക്കേണ്ടത്? എങ്ങനെയാണ് കനിഷ്ഠാധികാരിയായിട്ടുള്ള വ്യക്തിയെ എങ്ങനെ ആദരിക്കണം? മനസ്സുകൊണ്ട് ആദരിക്കണം. മാനസികമായിട്ടല്ലേ? മനസ്സുകൊണ്ട് നമ്മൾ ആ കനിഷ്ഠാധികാരിയെ ആദരിക്കണം. ഇനി 2-ാമത്തെ മധ്യമാധികാരിയെ നമ്മൾ നമസ്കരിക്കണം. ഉത്തമാധികാരിയുടെ അടുത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്ത്, അങ്ങനെയുള്ള വ്യക്തിയെ സേവനം ചെയ്ത് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കണം. അങ്ങനെ ആദരിക്കണം. വിനയത്തോടു കൂടി അദ്ദേഹത്തിനെ നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അദ്ദേഹവുമായിട്ടുള്ള സഹവാസമാണ് നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ സേവിക്കണമെന്ന് ഉപദേശമതത്തില് ഈ ശ്ലോകത്തിൽ പറയുന്നു. ഇനി ഈ 3 പേരുടെയും സ്വഭാവങ്ങൾ നമ്മൾ കണ്ടു. കനിഷ്ഠാധികാരി എന്ന് പറയുമ്പോൾ തുടക്കക്കാരാണ്. അവര് നാമമൊക്കെ ജപിച്ച് തുടങ്ങുന്നവരാണ്. അവര് തന്നെ 3 ലെവലിലുള്ള കനിഷ്ഠാധികാരികൾ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ കനിഷ്ഠാധികാരികൾ ഓരോ ലെവലിൽ എന്ന് പറയുമ്പോൾ ഉയർന്ന ലെവലിലുള്ളവര് ഹരിനാമ ദീക്ഷ എടുത്തവരായിരിക്കും. 16 മാല, 4 യമനിയമങ്ങളെല്ലാം നന്നായി പാലിക്കുന്നവരായിരിക്കും. കൂടാതെ അവര് ഭഗവാന് വിഗ്രഹത്തിൽ മാത്രമല്ല, ഭഗവാന്റെ ഭക്തന്മാരിലും ഗുരുവിലും അവര് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു, അവരെയും ബഹുമാനിക്കുന്നു. അതേസമയം കനിഷ്ഠാധികാരികൾ തുടക്കക്കാരെന്ന് പറയുമ്പോൾ വിഗ്രഹത്തിൽ മാത്രമേ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. ആ വിഗ്രഹത്തിൽ മാത്രം സ്നേഹം കാണിക്കും. ബാക്കിയുള്ള ഭക്തന്മാരെ ഒന്നും അവര് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നൊന്നും അറിയാത്തവരാണ്. ഭക്തന്മാരെ അവർ അവഗണിക്കുന്ന ഒരു പ്രകൃതക്കാരാണ്. കാരണം തുടക്കക്കാരാണ്. അവരെ സംബന്ധിച്ചു ഇവരെല്ലാവരും നമ്മളെപ്പോലെ മനുഷ്യരല്ലേ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ അത് ഭഗവാനിൽ വിശ്വാസമൊക്കെ ഉണ്ട്. എന്നാൽ അവരുടെ വിശ്വാസം എങ്ങനെയാണ്? ചഞ്ചലമായിട്ടുള്ള, വളരെ കോമളമായിട്ടുള്ള വിശ്വാസമാണ്. ശാസ്ത്രത്തെ കുറിച്ചും അധികം അറിവില്ലാത്തവരാണ് കനിഷ്ഠാധികാരി. പിന്നെ മധ്യമാധികാരി 4 രീതിയിൽ ഉള്ള ഭഗവാനെ പ്രേമപൂർവമായിരിക്കും ഭജിക്കുക. ഭഗവത് ഭക്തന്മാരിലെ സൗഹൃദം, മൈത്രി ആയിരിക്കും. പിന്നെ അജ്ഞരായിട്ടുള്ളവരോട് കാരുണ്യം കാട്ടും. അസൂയാലുക്കളെ എന്ത് ചെയ്യും മധ്യമാധികാരികൾ? നിരീശ്വരവാദികൾ, അസൂയാലുക്കൾ, അങ്ങനെയുള്ള വ്യക്തികളെ മധ്യമാധികാരി എന്താ? മാറ്റി നിർത്തും. അവരെ മാറ്റി നിർത്തും. ഉപേക്ഷാ ബുദ്ധിയോട് കൂടിയായിരിക്കും അവരോട് പെരുമാറുന്നത്. എന്നാൽ മധ്യമാധികാരി നിരന്തരം നാമം ജപിക്കുന്നവരാണ്. അവര് പ്രീച്ചിങ്ങിൽ കൂടുതൽ പോകുന്നവരാണ്. പിന്നെ നല്ല വിശ്വാസമുണ്ട്. ശാസ്ത്രത്തിലും നന്നായിട്ട് അറിവുണ്ട്. എന്നാൽ ചില ഡിബേറ്റുകളിലൊക്കെ പോയാൽ മധ്യമാധികാരികൾക്ക് ചില ഡിബേറ്റുകളിൽ പറഞ്ഞു നിൽക്കാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ ഉത്തമാധികാരി എങ്ങനെയാണ്? ഉത്തമാധികാരിയുടെ ഒരു സ്വഭാവം പറയാം. ഉത്തമാധികാരി. ഹരേ കൃഷ്ണ. പ്രഭുജി പറഞ്ഞോ. ഹരേ കൃഷ്ണ. ആളാണ്. ശാസ്ത്രാടിസ്ഥാനത്തിൽ വ്യക്തമായ മറുപടി പറയും. പിന്നെ അവരെയും കൂടി മാറ്റിയെടുക്കും, ഭക്തിയിലേക്ക് കൊണ്ടുവരും. എല്ലാരെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ ശക്തിയുള്ള വ്യക്തിയാണ്. പിന്നെ പറയുന്ന നല്ല പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കും. നല്ല പൂർണ്ണ വിശ്വാസവും ശാസ്ത്രത്തിലും ചഞ്ചലമായിട്ടുള്ള വിശ്വാസം. ചഞ്ചല വിശ്വാസം. അതെ. വിപിൻ പ്രഭു എന്തോ പറഞ്ഞിരുന്നല്ലോ. പ്രഭുവിന്റെ പോയിന്റ് കൂടെ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഭക്തിസേവനത്തെ വ്യതിചലിക്കാത്ത ആളായിരിക്കും. ഭക്തിസ്നേഹത്തിൽ വ്യതിചലിക്കില്ല. പിന്നെ ആരോടും വിവേചനം കാണിക്കില്ല. വിവേചനം കാണിക്കില്ല. എല്ലാരെയും ഒരുപോലെ, ആരെ കണ്ടാലും അവരുടെ ഭഗവത് ചൈതന്യത്തെയാണ് കാണുന്നത്. എല്ലാരിലും പരമാത്മാവിനെ കാണുന്നു. വേർതിരിച്ച് കാണും. ആത്മാരാമനാണ്. അതായത് സ്വയം സംതൃപ്തനാണ് അദ്ദേഹം. സെൽഫ് സാറ്റിസ്ഫൈഡ്. ഉയർത്താൻ ശ്രമിക്കും. എല്ലാരെയും ഭക്തിയിലേക്ക് ഉയർത്താൻ സാധിക്കും. അദ്ദേഹം നിരന്തരം ചിന്തിക്കുന്ന ഇതാണ്, എങ്ങനെ ലോകമെമ്പാടും കൂടുതൽ പേരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടാവുള്ളൂ.
ഹരിബോൾ. ഗുരുവായി സ്വീകരിക്കേണ്ട ആളാണ്. ഗുരുവായിട്ട് സ്വീകരിക്കേണ്ട വ്യക്തിയാണ് ഉത്തമാധികാരി. ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി നമ്മൾ 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഇവിടെ നമ്മളൊരു ഭക്തരെ ബാഹ്യമായിട്ടുള്ള രീതിയിൽ കാണാൻ പാടില്ല. ഇതാണ് നമ്മൾ ഈ ഒരു ശ്ലോകത്തിൽ പഠിക്കുന്നത്. ദൃഷ്ടേ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ ന പ്രകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാംബസം ന ഖലു ബുദ്ബുദഭേന പാംഗേർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നിരനർമ്മൈ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ ന പ്രകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാംബസം ന ഖലു ബുദ്ബുദഫേന പാംഗേർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധിർമൈ. അപ്പൊ ഇവിടെ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മള് ദൃഷ്ടി കൊണ്ട് കാണുക എന്നാണ് ദൃഷ്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. സ്വഭാവം എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ട് കിട്ടിയ സ്വഭാവം. വപുസ് എന്ന് പറഞ്ഞാൽ ശരീരം. ദോഷേർ എന്ന് പറഞ്ഞാൽ ദോഷങ്ങൾ. അപ്പോ ഇവിടെ പറയുന്നത് ശാരീരികമായിട്ടുള്ള നമ്മൾ ഏത് ജന്മത്തിലാണ്, ആ വ്യക്തിയുടെ സ്വഭാവം എന്തായിരുന്നു, ആ വ്യക്തിയുടെ ശരീരം എങ്ങനെയുള്ളതാണ്, ഇങ്ങനെയുള്ള ദോഷങ്ങൾ കൊണ്ട് ന പ്രകൃതം ഇഹ ഭക്തജനസ്യ പശ്യേത്. ഒരു ഭക്തജനത്തെ ഈ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ കാണാൻ പാടില്ല. അതായത് പ്രകൃതത്വം എന്ന് പറഞ്ഞാൽ ഭൗതിക സ്വഭാവം. ഭൗതികമായിട്ടുള്ള ഏത് കുലത്തിൽ ജനിച്ചു, അദ്ദേഹത്തിന്റെ ശരീര സൗന്ദര്യം എങ്ങനെയാണ്, അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള സ്വഭാവം എങ്ങനെയാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്കുള്ള ഒരു സ്വഭാവമാണ്, ആരെങ്കിലും കണ്ട ഉടനെ ബാഹ്യമായിട്ട് നീ അങ്ങ് ഒരുപാട് കറുത്തുപോയല്ലോ, അല്ലെങ്കിൽ പറയും ഒരുപാട് മെലിഞ്ഞു പോയല്ലോ, അങ്ങ് വല്ലാണ്ടായല്ലോ, ഒരുപാട് വണ്ണം വെച്ചല്ലോ. അപ്പൊ ശാരീരികമായിട്ടുള്ള രീതിയിലാണ് എല്ലാരും കാണുന്നത്. ഒരു ഭക്തനെ ഒരിക്കലും ബാഹ്യമായിട്ടുള്ള രീതിയിൽ കാണാൻ പാടില്ല. അതാണ് ഈ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ബാഹ്യമായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ബാഹ്യ സ്വഭാവത്തിൽ എന്ന് പറയുമ്പോൾ ജന്മം എവിടെയാണ് ജനിച്ചതോ, താഴ്ന്ന കുലത്തിലുള്ളതാണോ, നീച കുലത്തിൽ, അല്ലെങ്കിൽ ഏത് റിലിജിയനിലാണ്, ചിലപ്പോ വളരെ താഴ്ന്ന കുലത്തിലുള്ള ഹിന്ദു അല്ലാത്തവര് വരെ കാണും, ഭക്തന്മാരായിട്ടുണ്ടാവും. അപ്പൊ അവരുടെ പൂർവ കാര്യങ്ങളൊന്നും നമ്മള് ഭക്തരായി കഴിഞ്ഞാൽ അവര് പണ്ട് ഇങ്ങനെ ആയിരുന്നല്ലോ എന്നൊന്നും പറയാൻ പാടില്ല. അത് തെറ്റാണ്, അതൊരു അപരാധമാണ്. ഭഗവാന്റെ ഭക്തരാകാൻ ഹിന്ദുക്കൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നില്ല. മനുഷ്യ ജന്മം എടുത്ത ആർക്കും ഭഗവത് ഭക്തിയിൽ വരാൻ ഉള്ള അവസരമുണ്ട്. എല്ലാവർക്കും നാമം ജപിക്കാം. ഇന്ന ആൾക്കാർ മാത്രമേ നാമം ജപിക്കാവൂ, ഇന്ന ആൾക്കാരെ ഭക്തി ചെയ്യാവൂ, അങ്ങനെ ഇല്ല. ഭഗവത് എല്ലാരും മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, എല്ലാരും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ അവരുടെ കഴിഞ്ഞ ജന്മത്തിലെ ആഗ്രഹവും കർമ്മവും പ്രകാരമാണ് അവർ പല പല റിലിജിയനിലും പല രീതിയിലുള്ള പല സ്വഭാവമുള്ള ജന്മങ്ങൾ എടുക്കുന്നത്. ഏത് സ്വഭാവമുള്ള ജന്മം എടുത്താലും അവൻ ഭക്തിയിലേക്ക് വന്നാൽ അവന്റെ ബാഹ്യമായ രീതിയിൽ അവനെ കാണാൻ പാടില്ല. അപ്പൊ ജന്മം കൊണ്ട് ഏത് ശരീരമാണ് കിട്ടിയതെന്നോ, നിറമുള്ളതാവാം, നിറമില്ലാത്തതായിരിക്കാം, ചിലപ്പോൾ കൂനുള്ളതായിരിക്കാം, കാലിൽ മുടന്തുള്ളതായിരിക്കാം, ഒരുപാട് ശാരീരിക അസുഖങ്ങളുള്ള വ്യക്തിയായിരിക്കാം, എന്തെങ്കിലും പ്രോബ്ലംസ് കാണും ആ ശരീരത്തിന്. അപ്പൊ ജന്മം കൊണ്ട് ചില ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തിയായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള ഒരു ഭക്തനെ ശരീരം കൊണ്ട് കാണാൻ പാടില്ല. അപ്പൊ ഇതിനെ ഉപമിച്ചിരിക്കുന്നത് ഗംഗാജലത്തെയാണ്. ഗംഗാജലം മഴ പെയ്ത് കഴിഞ്ഞാൽ ബുദ്ബുദ ഫേന പങ്ക്, അതായത് ബുദ്ബുദ എന്ന് പറയുമ്പോൾ കുമിളകൾ വരും, നുര വരും, ചെളി വരും. അപ്പൊ അങ്ങനെയുള്ള വെള്ളത്തില് മഴക്കാലം വരുമ്പോ ഇങ്ങനെ ചെളിയും നുരയും പതയും ഒക്കെ ഉള്ള അഴുക്ക വെള്ളമായിട്ട് നമുക്ക് ഭൗതികമായ കണ്ണോട് കൂടുമ്പോൾ അത് അഴുക്ക വെള്ളമായിട്ട് തോന്നും. പക്ഷേ എങ്ങനെയുള്ള വെള്ളമാണെങ്കിലും അതിന്റെ ദിവ്യ സ്വഭാവം, ഗംഗാജലം ഗംഗ തന്നെയാണ്, അത് ദിവ്യത്വമുള്ള ജലം തന്നെയാണ്. അങ്ങനെ ചെളിയും നുരയും കുമിളയും ഉണ്ടെന്ന് പറഞ്ഞ് ആ ജലം ഒരിക്കലും ദുഷിച്ച ജലമാകുന്നില്ല. ആ ജലത്തിൽ എന്നും ആ ദിവ്യത്വം
നിലനിൽക്കുന്നു. അപ്പൊ അത് ശുദ്ധിയുള്ള ഭഗവാന്റെ കാൽക്കൽ കഴുകി വന്ന ജലമാണ് ഗംഗാജലം അല്ലെ. ഭഗവാന്റെ കാല് കഴുകി വന്ന ജലം അത് ഏതവതാരത്തിലാണ് ഈ ഗംഗാജലം അത്രയും ഈ ഭൂമിയിലേക്ക് വരുന്നത്? ഭൂമിയിലേക്കെന്നല്ല, നമ്മുടെ ഈ ഭൗതിക ലോകത്തേക്ക് വരുന്ന എപ്പോഴാണ്? വാമനാവതാരത്തിൽ. വാമന അവതാരത്തിൽ അല്ലെ. അപ്പൊ 3 അടി മണ്ണ് ചോദിക്കും നമ്മുടെ മഹാബലിയുടെ അടുത്ത്. അപ്പോ ആദ്യത്തെ അടി വെച്ച് താഴത്തെ ലോകങ്ങളെല്ലാം എടുത്തു. രണ്ടാമത്തെ അടി വെക്കുമ്പോ മുകളിലത്തെ ലോകം എടുക്കും. അതിനുവേണ്ടി കാലുയർത്തുമ്പോ ബ്രഹ്മലോകവും കഴിഞ്ഞ് അങ്ങ് ബ്രഹ്മാണ്ടത്തിന്റെ ആ അണ്ഡം പോലിരിക്കുന്ന ആ കവറിങ് തന്നെ പൊട്ടും ആ കാലിലെ നഖം കൊണ്ട്. അപ്പോഴാണ് ജലം മുകളിൽ നിന്ന് ജലം ഒഴുകി വന്ന് അത് നമ്മുടെ ബ്രഹ്മദേവൻ കമണ്ഡലുവിൽ ആ ജലം ശേഖരിക്കുകയും ആ ജലം കൊണ്ട് ഭഗവാന്റെ കാൽപാദങ്ങൾ കഴുകുകയും ചെയ്യും. കാലുയർത്തി ഉപരിലോകങ്ങൾ രണ്ടാമത്തെ കാൽവയ്പ് കൊണ്ട് എടുക്കുമ്പോ ബ്രഹ്മദേവൻ അതിശയിച്ചു പോകും. അത് ഭഗവാന്റെ കാൽപാദം ദേ ഇങ്ങനെ പൊങ്ങി വരുന്നു. അപ്പോഴാണ് ആ ജലം വരുമ്പോ ആ ജലത്തെ കളക്ട് ചെയ്തിട്ട് ഭഗവാന്റെ കാൽപാദം കഴുകി ഒഴിക്കും. ആ ജലമാണ് ഗംഗാജലം. അപ്പൊ ഭഗവാന്റെ കാൽപാദത്തിൽ നിന്ന് വന്ന കഴുകി വന്ന ജലമാണ്. അപ്പൊ അത്രയും ശുദ്ധിയുള്ള ദിവ്യത്വമുള്ള ജലമാണ്. അവിടെ കുമിളയും നുരയും ചെളിയും ഉണ്ടെന്ന് പറഞ്ഞ അതിന്റെ ദിവ്യ സ്വഭാവത്തിന് ഒരു മാറ്റവും വരുന്നില്ല. അതുപോലാണ് ഭക്തന്മാരുടെ ശരീരത്തിനും ജന്മം കൊണ്ടും ദോഷങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒരിക്കലും നമ്മള് ഭൗതികമായ കണ്ണുകളോടുകൂടി ഒരു ഭക്തനെ കാണാൻ പാടില്ല. താൻ യഥാർത്ഥ കൃഷ്ണാബോധത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഒരു ശുദ്ധ ഭക്തൻ ശരീരത്തെ തിരിച്ചറിയുന്നില്ല. അത്തരം ഒരു ഭക്തനെ ഭൗതികമായ കാഴ്ചപ്പാടിൽ കാണരുത്. വാസ്തവത്തിൽ ഒരു ഭക്തൻ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ച ശരീരമോ മോശം നിറമുള്ള ശരീരമോ വികൃതമായ ശരീരമോ അല്ലെങ്കിൽ രോഗം ബാധിച്ചതോ ദുർബലമായോ ഒരു ശരീരത്തെ അവഗണിക്കണം. സാധാരണ ദർശനം അനുസരിച്ച് ഒരു ശുദ്ധ ഭക്തന്റെ ശരീരത്തിൽ അത്തരം അപൂർണതകൾ പ്രകടമായി തോന്നിയേക്കാം. പക്ഷെ അത്തരം വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ഒരു ശുദ്ധ ഭക്തന്റെ ശരീരം മലിനീകരിക്കാൻ കഴിയില്ല. ഇത് കൃത്യമായി ഗംഗയിലെ വെള്ളം പോലെയാണ്. ചിലപ്പോൾ മഴക്കാലത്ത് കുമിളകളും നുരയും ചെളിയും നിറയും. ഗംഗാജലം മലിനമാകുന്നില്ല. ആത്മീയ ധാരണയിൽ മുന്നേറിയവർ ജലത്തിന്റെ അവസ്ഥ പരിഗണിക്കാതെ ഗംഗയിൽ കുളിക്കും. അപ്പൊ ആത്മീയമായി മുന്നേറിയവർ ഇത് അഴുക്ക വെള്ളമാണ്, മൊത്തവും അഴുക്ക് ചെളിയും നുരയും കുമിളയൊക്കെ കിടക്കുന്നു, അതുകൊണ്ട് അവര് കുളിക്കാതിരിക്കില്ല. ആത്മീയമായി പുരോഗമിച്ചവർക്കറിയാം ഇതെത്ര ദിവ്യത്വമുള്ളതാണ്. അവര് ഇതൊന്നും പരിഗണിക്കാതെ ജലത്തിൽ കുളിക്കും. അതേപോലെ ഒരു ശുദ്ധ ഭക്തന്റെ ശാരീരികമായിട്ടുള്ള ദോഷങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം ശരീരബോധത്തിലല്ല, അദ്ദേഹം ഇതൊന്നും തിരിച്ചറിയുന്നില്ല. ചില ഉയർന്ന ഭക്തര് അവരിവിടെ ജന്മം എടുക്കുമ്പോൾ തന്നെ അവർ തന്നെ ആഗ്രഹിക്കും, എനിക്ക് അത്ര നല്ല ശരീരം വേണ്ട, കുറച്ച് വൈകല്യങ്ങളുള്ള ശരീരം മതി. കാരണം അവർക്ക് ആ ശാരീരിക ബോധം ഒട്ടും വേണ്ട എന്നുള്ള ചിന്തയില് കൂടുതൽ ഭഗവാനിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി അവരങ്ങനെ ഒരു ശരീരം സ്വീകരിക്കുന്നതാണ്. അങ്ങനെ വരുന്ന ഉയർന്ന ആത്മാക്കളുണ്ട്. അതുകൊണ്ട് ശരീരത്തിന്റെ ദുർബലത കണ്ട് അല്ലെങ്കിൽ ജന്മം കൊണ്ട് താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണ് എന്നൊന്നും പറഞ്ഞ് നമ്മള് അദ്ദേഹത്തെ അവഗണിക്കാൻ പാടില്ല. അപ്പൊ ശരീരത്തിലെ ദുർബലമായ ഒരു ശരീരത്തെ അല്ല നോക്കേണ്ടത്, അതെല്ലാം നമ്മൾ അവഗണിക്കണം. കാരണം അദ്ദേഹം ഏത് ശരീരം എടുത്താലും അദ്ദേഹം പൂർണ്ണനാണ്, ശുദ്ധഭക്തനാണ്. അപ്പൊ ഇതൊന്നും അദ്ദേഹത്തെ മലിനീകരിക്കാൻ കഴിയില്ല. ഇതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അങ്ങനെ കാരണം നമ്മൾ ഇതുവരെ ശരീരബോധത്തിലാണ് എല്ലാം കാണുന്നത്. നമ്മൾ ഏത് വ്യക്തിയെ കണ്ടാലും ആ വ്യക്തിയുടെ ലുക്സ് ആണ് നമ്മൾ നോക്കുന്നത്. എങ്ങനെയാണ് ഇരിക്കുന്നത്, സൗന്ദര്യമുണ്ടോ, സൗന്ദര്യം കുറഞ്ഞോ, വെളുത്തതാണോ കറുത്തതാണോ, ഇങ്ങനെയാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ ആ അവബോധം നമ്മൾ മാറ്റണം. നമ്മൾ ആത്മാവിനെയാണ് കാണേണ്ടത്. ആ വ്യക്തിയിലുള്ള ആ ഭഗവാനിലുള്ള ഭക്തിയാണ് കാണുന്നത്. പുറമേ ഉള്ള സ്വഭാവം നമ്മൾ അവഗണിക്കണം. തന്റെ യഥാർത്ഥ കൃഷ്ണാബോധ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഒരു ശുദ്ധഭക്തൻ ശരീരത്തെ തിരിച്ചറിയുന്നില്ല. ഇത് നമ്മൾ പറഞ്ഞു. ഈ നിർദ്ദേശത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. എന്താണ് ശുദ്ധഭക്തി? അപ്പൊ ശുദ്ധഭക്തിയെ കുറിച്ചാണ് ഈ നിർദ്ദേശം കൂടുതൽ പറയുന്നത്. ശുദ്ധഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ശുദ്ധഭക്തി എന്ന് പറഞ്ഞാൽ
വേറെ ഒരു ആഗ്രഹവും ഇല്ല. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. അതാണ് ശുദ്ധഭക്തി. അപ്പോ ശുദ്ധഭക്തിയുള്ള വ്യക്തി എങ്ങനെയാണ് കാണേണ്ടത്? അദ്ദേഹത്തിന്റെ ആ ഭക്തി മാത്രം കാണാം. അദ്ദേഹത്തിന്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല, അന്യമായിട്ടുള്ള അഭിലാഷം ഒന്നുമില്ല, സ്വന്തം ഇന്ദ്രിയങ്ങൾ തൃപ്തിപ്പെടുത്തണമെന്നൊന്നുമില്ല. ഭഗവാനെ എങ്ങനെ പ്രീതിപ്പെടുത്തും എന്നുള്ള ചിന്ത. അദ്ദേഹത്തിന്റെ മനസ്സിന്റെ പ്രവർത്തനമോ അദ്ദേഹത്തിന്റെ ജ്ഞാനമോ ശാരീരികമായ പ്രവർത്തനങ്ങളോ കർമ്മമോ ഇതൊന്നും സ്പർശിക്കുന്നില്ല. അനന്യമായിട്ടുള്ള ഭക്തി സേവനം ചെയ്യുന്ന വ്യക്തികളാണ് ശുദ്ധഭക്തർ. അപ്പൊ ഈ ശുദ്ധഭക്തരെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? ശാരീരിക ബോധത്തിൽ നമ്മൾ കാണാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ശുദ്ധഭക്തർ എന്ന് പറഞ്ഞാൽ അവര് ശരിക്കും ആത്മാവിന്റെ പ്രവർത്തനമാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതില് ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ പെടുന്നില്ല, എല്ലാം ആത്മാവിന്റെ പ്രവർത്തനമാണ്. അപ്പോ ഈ ഭക്തരെ അങ്ങനെ ശരീര ബോധത്തിൽ നമ്മൾ കണ്ടാൽ അത് വൈഷ്ണവ അപരാധമാണ്. വൈഷ്ണവ അപരാധം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പാപങ്ങൾ ചെയ്താൽ തന്നെ അതിനെ നമ്മൾ നാമം ജപിച്ചാൽ അതൊക്കെ പോകും. പക്ഷെ വൈഷ്ണവ അപരാധം അത് ഭഗവാൻ നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു പ്രവർത്തനമാണ് വൈഷ്ണവ അപരാധം. ഒരു രീതിയിലും ചെറുതായിട്ട് പോലും നമ്മൾ ഒരു ഭക്തനെയും കുറ്റം പറയാൻ പാടില്ല. ആ ഭക്തൻ നമ്മളുടെ ഭൗതിക കാഴ്ചപ്പാടിൽ തെറ്റായിട്ട് തോന്നും, പക്ഷെ ഭക്തൻ എപ്പോഴും ഭഗവാന്റെ പ്രീതിക്കായി മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ആ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമുള്ളൂ, ഭൗതികമായിട്ടുള്ള വ്യക്തികളെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമില്ല. ഭൗതികവാദികൾക്ക് ആ ഭക്തനെ കാണുമ്പോൾ അവർക്ക് അത്ര ചില കാര്യങ്ങളൊന്നും ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഇതൊക്കെ ചെയ്താൽ എങ്ങനെ നടക്കും, അങ്ങനെയൊക്കെ ഉള്ള അവിശ്വാസവും പല കുറ്റങ്ങളും കണ്ടുപിടിക്കും. കാരണം നമ്മൾ കൊച്ചിലെ അതങ്ങ് കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ള നമ്മളുടെ സ്വഭാവമായി പോയി. അപ്പൊ ഭക്തരെ കാണുമ്പോൾ നമ്മൾ കുറ്റം കണ്ടുപിടിക്കും. അത് വൈഷ്ണവ അപരാധമാണ്. ആ അപരാധം വന്നാൽ ഭക്തി ദേവി നമ്മളിൽ നിന്ന് അകന്നു പോകും. അപരാധം എന്ന് പറഞ്ഞാൽ രാധാറാണി ദൂരെ പോകും നമ്മൾ അപരാധം ചെയ്താൽ. അപ്പൊ വൈഷ്ണവർ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവരെ ശാരീരിക ബോധത്തിൽ കണ്ട് അവരിലോട് നമ്മള് അപരാധം ചെയ്താൽ ഭഗവാൻ അവര് ക്ഷമിക്കാലും ഭഗവാൻ അത് സഹിക്കാൻ കഴിയില്ല. കാരണം ഭഗവാൻ ഭക്തന്മാരിലാണ്, തന്നെക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഭഗവാന്റെ ഭക്തന്മാർ. തനിക്ക് വേണ്ടി ജീവൻ ഒഴിഞ്ഞു വെച്ച വ്യക്തികളെ ഇങ്ങനെ പറയുന്നത് ഭഗവാന് സഹിക്കില്ല. അപ്പൊ ഭഗവാൻ നമ്മളിൽ അകന്നു പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് നാമം ജപിക്കാൻ തോന്നില്ല, നമ്മൾ എല്ലാത്തിലും ഭക്തിയിലുള്ള പല കാര്യങ്ങൾക്കും മടി വരും, നമ്മുടെ സാധനയിലൊക്കെ പ്രശ്നം വരും, നമുക്ക് ഭക്തി ചെയ്യാനൊന്നും തോന്നാത്ത ഒരവസ്ഥ വരും. അത് നമ്മൾ ഏതോ അപരാധം ചെയ്യുമ്പോഴാണ് ഇങ്ങനെ നമ്മൾ ഭക്തിയിൽ നിന്ന് അകന്നു പോകുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പോ നമ്മുടെ അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അത് ഈ ബാച്ചിലുള്ളവർ മാത്രം ഫില്ല് ചെയ്താൽ മതി. കഴിഞ്ഞ ബാച്ചിലുള്ളവർ ഫില്ല് ചെയ്യണമെന്നില്ല. കാരണം നമുക്ക് ഇനി ഈ ബാച്ചിലുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അറ്റൻഡൻസ് നോക്കിയിട്ടാണ് അവരുടെ അറ്റൻഡൻസ് വേണം. അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇഷ്യൂ ചെയ്യാൻ പറ്റും. ക്യൂസും എല്ലാം ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി അത് ട്രൈ ചെയ്യും, അതിനോട്ട് പോകുമ്പോൾ ഇതിൽ ലോഗ് ഔട്ട് ആവുക? ഫുള്ളായിട്ട് ലോഗ് ഔട്ട് ആവും. ഇത് മിനിമൈസ് ആയി കിടക്കും പ്രഭുജി. ഇല്ല, ഇപ്പം അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് അങ്ങ് മാറും, അങ്ങ് പുറത്ത് പോകുമ്പോൾ രണ്ടാമത് പിന്നെ ലോഗിൻ ചെയ്യേണ്ടി വരും. ഓ അതെയോ? ഓ ഓക്കെ. അപ്പൊ ഞാൻ ചെയ്തല്ലോ. ചെയ്തോ? ഗീതാസി മാതാജി ചെയ്തു അല്ലെ? ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി അത് നമ്മൾ ഇത് ലെഫ്റ്റ് ആവില്ല, ഈ സ്ക്രീൻ മിനിമൈസ് ആവത്തേ ഉള്ളൂ. ഫോണിൽ അവിടെ കാണും. ചാറ്റിൽ ഇപ്പൊ ഞാൻ ക്ലിക്ക് ചെയ്ത് നോക്കി, ക്ലിക്ക് ചെയ്തപ്പോൾ ഇതിൽ നിന്ന് പുറത്തു പോയി. പിന്നെ രണ്ടാമത് ഞാൻ പിന്നെ അതിൽ വന്നിട്ട് മറ്റേതിൽ കൂടി കയറി ചെയ്തു, ലിങ്കിൽ കൂടി ഇതിലോട്ട്. ഓക്കെ. അപ്പൊ പ്രഭുജി എങ്കിൽ ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ചെയ്തോ. ഓക്കെ, ശരി മാം. ശരി. മാതാജി ലാസ്റ്റ് ചെയ്താ പോരെ? മതി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അപരാധം വളരെ പ്രധാനപ്പെട്ടതാണ്. അപരാധത്തിന്റെ ഫലം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഭക്തിയിൽ നിന്ന് നമ്മൾ അകന്നു പോകും. നമുക്ക് ഭക്തി ചെയ്യാൻ തോന്നുകയില്ല. ഭക്തി നശിക്കും നമ്മളുടെ അപരാധം ചെയ്താൽ. അപ്പോ അപരാധം നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. ശുദ്ധഭക്തി അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദി അനാവൃതം
ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഇത് ഭക്തി രസാമൃത സിന്ധുവില് നമ്മൾ പഠിക്കുന്ന ഒരു ശ്ലോകമാണ്, വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അപ്പം അന്യ അഭിലാഷിത ശൂന്യം, അതാണ് ശുദ്ധഭക്തി എന്ന് പറയുമ്പോൾ അന്യ അഭിലാഷിത, അന്യ അഭിലാഷങ്ങൾ ഒന്നുമില്ല, അത് ശൂന്യമാണ്. ജ്ഞാനവും കർമ്മവും ജ്ഞാനയോഗ കർമ്മയോഗ അങ്ങനെയുള്ളതിൽ ഒന്നും അതിലൊന്നും അവര് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, അതിലൊന്നും അവരുടെ മനസ്സ് വ്യാപൃതമാകുന്നില്ല. ഭഗവാൻ അനുകൂലമായിട്ടുള്ളത് എന്താണോ അത് മാത്രമേ ചിന്തയുള്ളൂ. അങ്ങനെയുള്ള ശീലനമാണ് ഭക്തി, ഉത്തമ ഭക്തി എന്ന് പറയുന്നത്. ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ഒരാളുടെ ബോധം മാറാം. ബോധം ഭൗതിക ആസ്വാദനത്തിലേക്കാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. അത് കൃഷ്ണനെ സേവിക്കുന്നതിലാണ് ലക്ഷ്യമെങ്കിൽ അത് കൃഷ്ണാവബോധമാണ്. അപ്പൊ നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ പേര് തന്നെ കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്നാണ്. അപ്പൊ കൃഷ്ണ അവബോധം, അവബോധം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലെ ബോധം. ആ ബോധം ഏത് വസ്തു കണ്ടാലും നമ്മളത് ഏത് പെർസ്പെക്റ്റീവിലാണ് കാണുന്നത്. എന്ത് കണ്ടാലും നമ്മളത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് അത് എങ്ങനെ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ അത് കൃഷ്ണാവബോധമായി. അല്ലാതെ എന്ത് വസ്തു കണ്ടാലും അത് എനിക്ക് എങ്ങനെ ആസ്വദിക്കാമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് ഭൗതിക അവബോധമാണ്. നമ്മളിപ്പോ ഒരു മാങ്ങ കണ്ടു, മാങ്ങ കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുക? ഹായ്, ആ മാങ്ങ എനിക്ക് കഴിക്കണം. അത് എന്ത് ബോധമാണ്? എനിക്ക് ആ മാങ്ങ ആസ്വദിക്കണം. അത് കൃഷ്ണാവബോധമാണോ? ഭൗതിക ബോധമാണ്. എന്ന് വെച്ചാൽ എന്റെ ആസ്വാദനം ഭൗതിക ആസ്വാദനത്തിലേക്കാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ എന്റെ ബോധം ആ ഒരു മാങ്ങ കണ്ടപ്പോൾ എന്റെ ബോധം എനിക്കത് ടേസ്റ്റ് ചെയ്യണം, എനിക്കത് രുചിച്ച് കഴിക്കണം, നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പൊ ആ ഒരു ബോധം എന്ന് പറഞ്ഞാൽ ഭൗതിക ബോധമാണ്. എന്നാൽ ഈ മാങ്ങ കാണുമ്പോൾ ഇത് ഭഗവാൻ തന്നതാണ്, അപ്പൊ ഇത് ഭഗവാന് സമർപ്പിക്കണം, ഭഗവാന് ഇത് ഒരുപാട് ഇഷ്ടമാകും. അപ്പം ഭഗവാന് സമർപ്പിച്ച് തുളസീദളം ഇട്ട് നമ്മൾ ഭഗവാനെ സമർപ്പിച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ അതെന്തായി? അത് കൃഷ്ണാവബോധമായി. അതാണ് നമ്മളുടെ ബോധം. ബോധം നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് ലക്ഷ്യമിടണം. നമ്മളത് ട്രെയിൻ ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. ആദ്യമൊക്കെ നമുക്ക്, കാരണം നമ്മൾ ഇത്രയും നാളും ജന്മാന്തരങ്ങളായിട്ട് ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്നവരാണ്. അപ്പൊ അത് കൃഷ്ണാവബോധത്തിലോട്ട് വരുമ്പോ നമുക്ക് ആദ്യം ഒന്നും ഓർമ്മ വരില്ല. നമ്മളത് മനഃപൂർവ്വം അയ്യോ ഞാൻ ഇങ്ങനെ അല്ലല്ലോ ചിന്തിക്കേണ്ടത്, ഞാൻ ഭഗവാന് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ തന്നെ പർപ്പസ്ഫുള്ളി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ നമ്മൾ നന്നായിട്ട് നാമം ജപിക്കണം. നാമം ജപിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ലെവൽ 3 ആയിട്ടുണ്ട്. ഇപ്പൊ ലെവൽ 3 ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാമജപത്തിന്റെ കൗണ്ട് കൂട്ടണം. ഇപ്പം 4 മാല ജപിക്കുന്നവരാണെങ്കിൽ 8 മാല, അങ്ങനെ നമ്മൾ 16 മാലയിൽ എത്തണം. അതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പൊ ആ 16 മാലയിൽ എത്തുമ്പോ നമ്മളുടെ അവബോധം ശുദ്ധീകരിക്കുകയാണ്. പല ജന്മങ്ങളായിട്ട് കിടക്കുന്ന അഴുക്കുകൾ, അടിഞ്ഞുകൂടി കിടക്കുന്ന നമ്മളുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെ നാമജപം കൊണ്ട് ശുദ്ധീകരിക്കുകയാണ്. അപ്പൊ ശുദ്ധീകരിക്കുമ്പോൾ നമുക്ക് കാഴ്ചപ്പാട് മാറും. നമ്മൾ എന്ത് കാണുമ്പോഴും ഇത് ഭഗവാന്റേതാണ്, ഒന്നും എന്റേതല്ല, ഇത് ഭഗവാനാണ് ആസ്വദിക്കേണ്ടത്. ഭോക്താറാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വമാം ശാന്തി പൃച്ഛതി. അപ്പൊ എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്, ഇതെല്ലാത്തിന്റെ നിയന്താവും ഭഗവാനാണ്, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഭഗവാനാണ്. ആ ഒരു ബോധം നമുക്ക് വളർത്തിയെടുക്കണം. അത് നമ്മള് അവബോധം ശുദ്ധീകരിക്കുമ്പോൾ പയ്യെ പയ്യെ നമുക്കത് വരും. അപ്പോഴാണ് അത് കൃഷ്ണാവബോധമാകും. ഒരു സമർപ്പിത ആത്മാവ് ഭൗതിക പരിഗണനയില്ലാതെ കൃഷ്ണനെ സേവിക്കുന്നു. അപ്പൊ ശുദ്ധ ഭക്തർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സെക്കൻഡ് പോലും അവര് സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി, സ്വന്തം ആസ്വാദനം ചിന്തിക്കുക പോലും ഇല്ല. പൂർണ്ണമായി ഭഗവാനെ സമർപ്പിച്ച ആത്മാക്കളാണ് ശുദ്ധഭക്തര്. അപ്പൊ അവര് ഭൗതിക പരിഗണനകൾ ഇല്ലാതെ ഭഗവാനെ സേവിക്കുകയാണ്. ശരീരത്തിന്റെയും മനസ്സിന്റെയും പ്രവർത്തനങ്ങളായ ജ്ഞാനം, കർമ്മം എന്നിവയ്ക്ക് അതീതമായ സേവനത്തെ ശുദ്ധ ഭക്തി യോഗം, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കും. അതായത് ജ്ഞാന കർമാദി അനാവൃതം, ജ്ഞാനം മാനസികമായിട്ടുള്ള പ്രവർത്തനം, കർമ്മം ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുക, ഇതിനെല്ലാം അതീതമായിട്ട് ഭഗവാനെ സേവിക്കുന്നതാണ് ശുദ്ധഭക്തൻ. ഒരാൾ യഥാർത്ഥത്തിൽ കർമ്മരഹിതവും മലിനീകരിക്കാത്തവനുമായ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നു, കർമ്മതീതനാകുന്നു. അങ്ങനെയുള്ള വ്യക്തികളാണ് ശുദ്ധഭക്തർ. അപ്പൊ ഭഗവാന്റെ ഭക്തരെ എങ്ങനെ കാണരുത്? ഒരു ശുദ്ധഭക്തന്റെ ശാരീരിക വൈകല്യങ്ങളെ ആരും വിമർശിക്കരുത്. അത്തരം വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ അവ അവഗണിക്കണം, കണക്കിലെടുക്കേണ്ടതില്ല. എന്താണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്?
ആത്മീയ ഗുരുവിന്റെ പ്രധാന കർമ്മം ഭക്തി സേവനമാണ്. പരമനാഥന് വേണ്ടിയുള്ള ശുദ്ധമായ സേവനം. അപ്പൊ ആത്മീയമായ ആ പ്രവർത്തനമാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്. അദ്ദേഹം എത്രമാത്രം ഭക്തിയാണ് ഭഗവാനിലുള്ളത്. ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ നമ്മൾ അവഗണിക്കണം. അദ്ദേഹത്തിന്റെ ഭക്തിയാണ് നമ്മൾ കാണേണ്ടത്. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ആരാന്ന് മനസ്സിലായോ? നമ്മളുടെ ഗുരു പരമ്പരയിൽ വെക്കുന്ന ഒരു വ്യക്തിയാണ്. ഹരേ കൃഷ്ണ. നമ്മുടെ പഴയ ബാച്ചിലുള്ള മാതാജിമാര്. ഇതാരാണ് ഈ പിക്ചറിലുള്ളത്? ഗൗരകിഷോർ ബാബാജിയാണ്. ജഗന്നാഥ് ബാബാജി. ആ, ഗൗരകിഷോർദാസ് ബാബാജി അല്ല, ജഗന്നാഥ് ദാസ് ബാബാജിയാണ്. അത് ഭക്തി വിനോദ് താക്കൂറിന്റെ ഗുരുവാണ് ജഗന്നാഥ് ദാസ് ബാബാജി. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരം കണ്ടോ, നല്ല വളഞ്ഞാണ് ഇരിക്കുന്നത്. നല്ല പ്രായമുണ്ട്. അപ്പോഴും അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? നാമം ഇങ്ങനെ കുനിഞ്ഞിരുന്ന് നാമം ജപിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭക്തിയാണ് കാണേണ്ടത്. അദ്ദേഹത്തിന്റെ ഈ വൈകല്യത്തെ നമ്മൾ അവഗണിക്കണം. അതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ഭക്തരെ എങ്ങനെ കാണരുത്? ഭഗവത്ഗീതയില് 9.30 പറയുന്നു, അപിചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യഗ്യവ്യസിതോ ഹി സാ. അപ്പോ ഇവിടെ ഭക്തര് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തന്നെ അദ്ദേഹം നിരന്തരം ഭക്തിയുത സേവനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ സാധാരണ ആൾക്കാർ തെറ്റ് ചെയ്യുന്നവരെ കാണുന്ന പോലെ കുറ്റവാളിയെ പോലെ കാണാൻ പാടില്ല. കാരണം അദ്ദേഹം ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് ചില സാഹചര്യങ്ങൾ, ചില തെറ്റുകൾ സംഭവിച്ചാലും അദ്ദേഹത്തെ സാധുവായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. അപ്പൊ കാരണം അദ്ദേഹം അത്രയും ദൃഢനിശ്ചയത്തോടു കൂടി ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സാധുവായിട്ട് കാണണം. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരെയൊക്കെയാണ്? ചൈതന്യ മഹാപ്രഭു, ചൈതന്യ പ്രഭു, നിത്യാനന്ദ. ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു. ഈ രണ്ടുപേരും ഇരിക്കുന്ന ജഗായി മതായി. ജഗായി മതായി വളരെ വലിയ സാമൂഹ്യ വിരുദ്ധരായിരുന്നു. ഒരു ബ്രാഹ്മണരായി ആണെങ്കിൽ പോലും എല്ലാ യമനിയമങ്ങളും തെറ്റിച്ച് സമൂഹത്തിന് തന്നെ ഒരു ദൂഷ്യമായിട്ട് ഉള്ള വ്യക്തികളായിരുന്നു. അപ്പോ നമ്മളുടെ നിത്യാനന്ദ പ്രഭു എന്താണ്, അവരെ ഉദ്ധരിപ്പിക്കാൻ സാധിച്ചാൽ ബാക്കിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് വരാൻ സാധിക്കും എന്ന് കരുതി ഇവരെ ഉദ്ധരിപ്പിക്കാനായിട്ട് അവരടുത്ത് നാമം ജപിക്കാൻ പറയുന്നു. അപ്പൊ നമുക്കറിയാം അവരെന്താണ് ചെയ്തത്. അദ്ദേഹത്തിനെ ഒരു കുടവെടുത്ത് തലയ്ക്ക് അടിക്കുന്നു. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ദേഷ്യം വന്ന് ഇവരെ ശിക്ഷിക്കാൻ വരികയാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവെ തടഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഈ ഒരു അവതാര ഉദ്ദേശം ഇതിനായിട്ടുള്ളതല്ല, ആയുധം എടുക്കാനുള്ളതല്ല, അവർക്ക് ഭക്തി കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങനെ അവര് ഭക്തരായി. അതിനുശേഷം അവർ ഈ തെറ്റ് ചെയ്തിട്ടില്ല. ജഗായി മതായി പിന്നെ ഭക്തരായി മാറി. അവര് ഭഗവാന്റെ സേവനം ചെയ്യാൻ തുടങ്ങി. അപ്പോ ഇവിടെ അവര് തെറ്റ് ചെയ്തിരുന്നു. നേരത്തെ അവരിങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അവര് കള്ളന്മാരാണ്, അവര് തെറ്റ് ചെയ്യുന്നവരാണ്. പണ്ട് ചെയ്ത കാര്യങ്ങൾ ഓർത്ത് നമ്മൾ അവരെ കുറ്റം പറയാൻ പാടില്ല. കാരണം അവരത് അറിവില്ലാത്ത സമയത്ത് ചെയ്തു. പക്ഷെ പിന്നീട് അവർക്ക് ആ ഭക്തി കിട്ടിയതിന് ശേഷം അവര് ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെ ഭക്തരായിട്ട് തന്നെ കാണാം. നമുക്ക് മൃഗാരിയുടെ കഥ അറിയാം. മൃഗാരി എത്ര ക്രൂരമായിട്ടാണ് ഓരോ ജീവികളെ കൊല്ലുന്നത്. ഓരോ മൃഗങ്ങളെ പാതി കൊന്ന് അത് പടഞ്ഞ് മരിക്കുന്നത് കണ്ട് ആസ്വദിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹമാണ് നാരദ മഹർഷിയുടെ സമ്പർക്കം കൊണ്ട് ഭക്തനായിട്ട് മാറിയത്. അപ്പം പണ്ട് ഇങ്ങനെ ഇത്രയും ക്രൂരമായി ചെയ്ത വ്യക്തിയാണ് എന്ന് കാണുന്നില്ല. ഭക്തനായതിനു ശേഷം അദ്ദേഹത്തെ എല്ലാവരും ഭക്തനായിട്ടാണ് കാണുന്നത്. ഇത്ര മാറ്റമാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കണം. അങ്ങനെയുള്ള ഭക്തന്മാരെ നമ്മൾ സാധുവായിട്ട് തന്നെ കാണണം. അപ്പൊ ഭക്തിയുത സേവനത്തിൽ അത്രയും മുഴുകി ദൃഢനിശ്ചയത്തോടു കൂടി ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ സാധുവായിട്ട് തന്നെ കാണണം. അവരുടെ കുടുംബ പശ്ചാത്തലം. ഒരു ശുദ്ധ ഭക്തന്മാർ ബ്രാഹ്മണ കുലത്തിലോ ഗോസ്വാമി കുടുംബത്തിലോ ജനിച്ചില്ലെങ്കിലും അവൻ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ അവനെ അവഗണിക്കരുത്. അപ്പൊ ഇത് നമ്മൾ ഇസ്കോണിലുള്ള ഒരുപാട് ഡിവോട്ടീസ് ഫോറിൻ ഡിവോട്ടീസ് ആണ്, അല്ലെ, ഫോറിനേഴ്സ് ആണ്. അവരെല്ലാം ജന്മം കൊണ്ട് താഴ്ന്ന കുലത്തില് ക്രിസ്ത്യൻസ് ഒക്കെ ആയിട്ടുള്ളവരായിരുന്നു. അവര് വളരെ വലിയ ഭക്തരായി. അവര് ബ്രാഹ്മണിക്കൽ ദീക്ഷ വരെ എടുത്ത ഭക്തരായി. അപ്പൊ അവര് ഏത് കുലത്തിൽ ജനിച്ചു? ഇത് പ്രഭുപാദര് ഫേസ് ചെയ്ത ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു. കാരണം ഇന്ത്യയിൽ ഇവരെ കൊണ്ടുവന്നപ്പോൾ
ഈ ഈ ഈ ജന്മം കൊണ്ട് ബ്രാഹ്മണരായിട്ടുള്ള സ്മാർത്ഥ ബ്രാഹ്മണരുണ്ട്, ഇന്ത്യൻസ്. അപ്പൊ അവർക്കൊക്കെ ഒരു മുറുമുറുപ്പായിരുന്നു. അപ്പൊ ഇവരെയൊക്കെയാണോ ബ്രാഹ്മണരാക്കി മാറ്റിയിരിക്കുന്നത്, ഇവരൊക്കെയാണോ നാമം ജപിക്കുന്നത്? കാരണം അവര് ജന്മം കൊണ്ടുള്ള കുടുംബം വെച്ചിട്ടാണ് അവർ നോക്കുന്നത്. ജന്മം കൊണ്ട് ബ്രാഹ്മണരായാലേ അവൻ ബ്രാഹ്മണനാകൂ എന്ന് ചിന്തിക്കുന്ന തരം ആൾക്കാരാണ്. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ ജനിച്ചവര് മാത്രമേ ഗോസ്വാമി ആകൂ എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ല എന്നാണ് രൂപ ഗോസ്വാമി പറയുന്നത്. ഇപ്പൊ അമേരിക്കൻസ് എല്ലാരും ഭക്തരായി, അമേരിക്കൻസ് ഗോസ്വാമിമാരായിട്ടുണ്ട്. മഹാരാജുമാരെല്ലാം ഗോസ്വാമിമാരായി. ഒരുപാട് മഹാരാജുണ്ട് അമേരിക്കൻസ്. അപ്പൊ അവരെ ഗോസ്വാമിയായിട്ട് അംഗീകരിക്കാൻ ഇതുപോലെ ജന്മം കൊണ്ട് സ്മാർത്ഥ ബ്രാഹ്മണരായിട്ടുള്ളവർ, അവരൊക്കെ ഞാൻ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവരാണ്, ഇവരൊക്കെ എവിടെ ജനിച്ചവരാണ്, എന്നിട്ടാണോ പണ്ട് ഇവർ എന്തൊക്കെ ചെയ്ത നീച പ്രവർത്തികൾ ചെയ്തവരാണ്, ഇവരൊക്കെ എങ്ങനെ ബ്രാഹ്മണരാവും? അങ്ങനെ അങ്ങനെ നമ്മൾ കാണാൻ പാടില്ല. കാരണം അവരിപ്പോൾ അത്രയും ആത്മാർത്ഥമായിട്ട് ഈ പറയുന്ന കുറ്റം പറയുന്ന ആൾക്കാരെക്കാളും എത്ര ആത്മാർത്ഥമായിട്ട് ജീവിതം മൊത്തം ഭഗവാനെ സമർപ്പിച്ച വ്യക്തികളാണ്. ആ വ്യക്തികൾ ഏത് കുടുംബത്തിൽ ജനിച്ചു എന്നല്ല, അവരുടെ പ്രവൃത്തി കൊണ്ട് അവര് ഗോസ്വാമി കുടുംബത്തിലേക്ക് ഗോസ്വാമിയായി മാറിയവരാണ്. അപ്പം ഇവിടെ നിത്യാനന്ദ വംശ ഗോസ്വാമിമാരുണ്ട്. അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ ആ വംശ പരമ്പരയിലുള്ള വ്യക്തികൾ, അവരൊക്കെ ജന്മം കൊണ്ട് ഗോസ്വാമിമാരായതാണ്. എന്നാൽ ജന്മം കൊണ്ട് മാത്രം ഗോസ്വാമിമാരെ ആകൂ എന്നില്ല. ജന്മം കൊണ്ട് മാത്രമല്ല ഗോസ്വാമി ആകുന്നത്, അവരുടെ പ്രവൃത്തി കൊണ്ട്, അവരുടെ ആ ഭക്തിയുത സേവനം കൊണ്ട് ഗോസ്വാമി ആകും. അപ്പം ഈ വിവേചനം ഉണ്ടോ, അവര് അമേരിക്കൻ ഗോസ്വാമിമാരാണ്, ഇവര് നിത്യാനന്ദ ഗോസ്വാമിമാരാണ്, അങ്ങനെ വിവേചനം പാടില്ല. അപ്പൊ അമേരിക്കൻ വൈഷ്ണവരും ഗോസ്വാമി വിരുദ്ധമുണ്ട്. രൂപ ഗോസ്വാമിയുടെ ഈ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു ഗോസ്വാമിമാരെ അമേരിക്കൻ ഗോസ്വാമിക്കും പൂർവാചാര്യ പരമ്പരയിൽപ്പെട്ട ഗോസ്വാമിക്കും തമ്മിൽ വ്യത്യാസമില്ല. അവര് ജന്മം കൊണ്ട് ഗോസ്വാമി ആയില്ലെങ്കിലും അവര് കർമ്മം കൊണ്ട് ഗോസ്വാമി ആയ വ്യക്തികളാണ്. അവരെ വേർതിരിച്ച് കാണാൻ പാടില്ല. ഇപ്പൊ ഏത് കുടുംബത്തിൽ ജനിച്ചു, ഏത് ജന്മത്തിലാണ്, ബ്രാഹ്മണനാണോ ഗോസ്വാമി ആണോ എന്നില്ല. അവരുടെ ഭക്തിയുത സേവനം കൊണ്ട് അവരെ ഗോസ്വാമി തലത്തിലേക്ക് ഉയരുകയാണെങ്കിൽ അവർക്ക് ഗോസ്വാമി അവരെ ഗോസ്വാമിയായിട്ട് തന്നെ കാണണം. അവരെ വേർതിരിച്ച് കാണാൻ പാടില്ല. വാസ്തവത്തിൽ ഭൗതിക പരിഗണനകൾ, ജാതി അല്ലെങ്കിൽ പാരമ്പര്യം എന്നിവ അടിസ്ഥാനമാക്കിയുള്ള ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാക്കരുത്. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ, ഗോസ്വാമിയുടെ അർത്ഥം എന്താണ്? ഗോസ്വാമി, ഗോ എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ജയിച്ച ഇന്ദ്രിയങ്ങളുടെ നാഥനായി, അത് ഇന്ദ്രിയങ്ങളുടെ മാസ്റ്റർ ഓഫ് സെൻസസ് ആണ് അല്ലെ. അപ്പൊ അതാണ് ഗോസ്വാമി. അല്ലാതെ കുടുംബത്തിൽ ജനിച്ചവരെ ഗോസ്വാമി ആകുന്നില്ല. ഇന്ദ്രിയങ്ങളെ അടിമകളാക്കി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്ന വ്യക്തികളാണ് ഗോസ്വാമി. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഗോസ്വാമി ആയി എന്നുള്ള ഒരു അഹങ്കാരം ബാധിച്ചാൽ അത് നമ്മളെ അധപതനത്തിന് കാരണമാകും. നമ്മൾ ഒരിക്കലും അഹങ്കരിക്കരുത്. ഞാൻ ആ ഗോസ്വാമിയാണ്, കുടുംബത്തിലുള്ള ജനിച്ച ഗോസ്വാമിയെക്കാളും ഉയർന്ന ഞാനും ഗോസ്വാമി ആയി. അപ്പൊ ഗോസ്വാമി ബിരുദം ലഭിച്ചു കഴിഞ്ഞാൽ അവരതിൽ അഹങ്കരിച്ചാൽ അവര് ഭക്തിയിൽ നിന്ന് താഴെ പോകും. ഗോസ്വാമി വംശത്തിൽ പിറന്നത് കൊണ്ടോ ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടോ മാത്രം ഒരാൾ മത്സര ബുദ്ധിയുള്ളവനാകരുത്. മാത്സര്യമുണ്ടായാൽ ഉടൻ തന്നെ അവൻ ആ പദവിയിൽ നിന്ന് നിപതിക്കും. ഉള്ളിൽ അഹങ്കാരം തോന്നിയാൽ അത് നമ്മളെ ഭക്തിയിൽ നിന്ന് നശിപ്പിക്കുന്നതാണ്. ഗോസ്വാമി ശീർഷകം യഥാർത്ഥത്തിൽ ശുദ്ധമായ ഭക്തരുടെ കുത്തകയാണ്. ശുദ്ധ ഭക്തർക്കുള്ളതാണ് ഗോസ്വാമി. ആ ശുദ്ധ ഭക്തർ ഏത് കുലത്തിലാകാം, ഏത് ശരീര സ്വഭാവമുള്ള വ്യക്തിയും ആയിരിക്കാം. പക്ഷെ അതേ ശുദ്ധ ഭക്തനാണെങ്കിൽ അദ്ദേഹം ഒരു ഗോസ്വാമി ആയിരിക്കും. ഇനി വൈഷ്ണവ അപരാധം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. വൈഷ്ണവ അപരാധത്തെ ഉപമിച്ചിരിക്കുന്നത് ഹാത്തി മാത എന്നാണ്. ഹാത്തി മാത എന്ന് പറഞ്ഞാൽ ഒരു മതയാനയുടെ അപരാധം എന്നാ പറയാ. അതായത് നമ്മളുടെ നല്ല ഒരു പൂന്തോട്ടം, നല്ല പൂക്കളെല്ലാം വളർന്ന് നല്ല രീതിയിലുള്ള ഒരു പൂത്തോട്ടത്തിൽ ഒരു മതയാന വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? എല്ലാം ചവിട്ടി മെതിച്ച് നശിപ്പിക്കും. അതേപോലാണ് നമ്മളുടെ ഭക്തിയുടെ ലത. നമ്മളുടെ നമ്മളിങ്ങനെ ഭക്തിയിൽ പുരോഗമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എപ്പോഴെങ്കിലും നമ്മളൊരു വൈഷ്ണവ അപരാധം ചെയ്താൽ
അത് ഈ മതയാന വന്ന് പൂന്തോട്ടം നശിപ്പിക്കുന്ന പോലെ നമ്മളുടെ ഭക്തി നശിപ്പിച്ചു കളയും. അത്രയും ശക്തിയാണ് വൈഷ്ണവ അപരാധത്തിനുള്ളത്. അത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവനോട് നാം ചെയ്യുന്ന വലിയൊരു അപരാധമാണ്. അപ്പൊ വൈഷ്ണവനോട് നമ്മൾ ചെയ്യുന്ന ഈ അപരാധം വളരെ ഗൗരവമുള്ളതാണ്. ഈ അപരാധത്തെ ഹാത്തി മാട്ട അല്ലെങ്കിൽ മതയാനയുടെ അപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞതാണ്. ഒരു മത്തനായ ഗജത്തിന് വലിയ വിപത്തുകൾ സൃഷ്ടിക്കാൻ സാധിക്കും. നന്നായിട്ട് സൂക്ഷിക്കപ്പെട്ട ഒരു ഉദ്യാനത്തിൽ പ്രവേശിക്കുമ്പോൾ ആകയാൽ ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഓരോ ഭക്തനും തന്നെക്കാൾ ഉയർന്ന വൈഷ്ണവനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ തയ്യാറായിരിക്കേണ്ടതാണ്. അതുപോലെ ഉയർന്ന ഒരു വൈഷ്ണവൻ തന്നെക്കാൾ താഴ്ന്ന പദവിയിലുള്ള ഭക്തരെ എല്ലാവിധത്തിൽ സഹായിക്കാനും തയ്യാറാകണം. നമുക്ക് ഒരിടത്തും അസൂയ വരാൻ പാടില്ല ഭക്തന്മാരോട്. നമ്മളുടെ ഉയർന്ന ഭക്തരോട് നമ്മൾ താഴ്മയായി അവരോട് ചോദിച്ചു മനസ്സിലാക്കുക. അതുപോലെ ഉയർന്ന ഭക്തർ അവർ അഹങ്കാരം ഇല്ലാതെ തന്നെ താഴ്ന്ന ഭക്തർക്ക് അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കുക. ഇപ്പൊ നമ്മളുടെ ഉയർന്ന ഭക്തർ എന്ന് പറഞ്ഞാൽ അവരുടെ കൃഷ്ണാവബോധ വളർച്ച അനുസരിച്ചാണ്, പ്രായം വെച്ചിട്ടല്ല. കൃഷ്ണാവബോധത്തിൽ എന്തുമാത്രം പുരോഗതി ഉണ്ട് അതനുസരിച്ചാണ് ഒരു വൈഷ്ണവനെ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് വ്യവഹരിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, കൊച്ചു കുട്ടികളായിരിക്കും, നല്ല വലിയ ഭക്തരായിരിക്കും അവർ. കാരണം അവർ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ജന്മം കൊണ്ട് വരുന്നതല്ല, പല ജന്മങ്ങൾ എടുത്തു വരുന്നതാണ്. അത് കഴിഞ്ഞ ജന്മങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ജന്മം അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കുടുംബത്തിൽ, ഒരു ഭക്തന്റെ കുടുംബത്തിൽ ജനിക്കുന്ന കുട്ടികളായിരിക്കും. അവരൊക്കെ ഉയർന്ന ഭക്തരാണ്. ഒരു ഭക്തരുടെ കുടുംബത്തിൽ ഭക്തരുടെ മക്കളായിട്ട് ജനിക്കുക എന്ന് പറഞ്ഞാൽ അവരത്രയും ഭക്തി ചെയ്ത സേവനം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു. അത് പൂർത്തീകരിക്കാൻ അവർക്ക് കിട്ടിയ അവസരമാണ് ഈ ഒരു ജന്മം. അപ്പൊ അവർ ഒരുപാട് ഭക്തിയുത സേവനം ചെയ്തവരാണ്. ചില കൊച്ചു കുട്ടികളൊക്കെ ഭഗവത്ഗീത ശ്ലോകങ്ങൾ പ്രീച്ചിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്കത് മനസ്സിലാക്കും. കാരണം അത് അവരുടെ ആത്മാവ് കഴിഞ്ഞ ജന്മത്തിൽ അത്രയും ചെയ്തതാണ്. അപ്പൊ ഒരു ഉയർന്ന ഭക്തൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തിന്റെ അവരുടെ വളർച്ച അനുസരിച്ചാണ് ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് നമ്മൾ വേർതിരിക്കുന്നത്. ഭഗവാന്റെ വിശുദ്ധ നാമം പ്രചരിപ്പിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഭക്തരെ നിന്ദിക്കുക. നമ്മൾ 10 അപരാധങ്ങൾ, നാമാപരാധങ്ങൾ പറയുന്നുണ്ട്. അതിൽ ആദ്യം പറയുന്നതാണ് ഭക്തന്മാരെ നിന്ദിക്കുക. കാരണം അവരുടെ ജീവിതം ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്. ഭഗവാന്റെ നാമം എല്ലാവരിലും പ്രചരിപ്പിച്ച് എല്ലാവരിലും ഭക്തിയുത സേവനം കൊടുത്ത് അവരെയും ഭഗവാന്റെ നാമത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ നിന്ദിച്ചാൽ അത് വളരെ വലിയൊരു അപരാധമാണ്. അത് ഭഗവാന് സഹിക്കില്ല. ഒരു വൈഷ്ണവനെ അപമാനിക്കുന്നതിന്റെ അനന്തരഫലങ്ങൾ, വലിയ അപരാധം. ചൈതന്യ മഹാപ്രഭു ഈ അപരാധത്തെ ഹാത്തി മാട്ട, ആന കുറ്റം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. വളരെ തടസ്സവും അപകടകരവുമാണിത്. വൈഷ്ണവന്റെ താമരപാദങ്ങളെ വ്രണപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിക്ക് ഒരു ആത്മീയ നേട്ടവും നേടാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞില്ലേ, നമ്മള് ഭക്തർക്ക് അപരാധം ചെയ്താൽ നമ്മളുടെ ഭക്തിയാണ് നശിക്കുന്നത്. ഭക്തിലത നശിക്കും. നമുക്ക് നാമം ജപിക്കാൻ തോന്നില്ല, എല്ലാത്തിനും മടി, അത് പിന്നെ ചെയ്യാമെന്ന് തോന്നും. നമ്മള് മംഗളാരതി അറ്റൻഡ് ചെയ്യാനായിട്ട് തോന്നില്ല. അപ്പൊ ഇതൊക്കെ വരുന്ന എപ്പോഴാണ്? നമ്മളുടെ വൈഷ്ണവ അപരാധം വരുമ്പോൾ അതിന്റെ അനന്തരഫലമാണ് നമ്മളെ ഭക്തിയിലെ നേട്ടങ്ങൾ നേടാൻ കഴിയില്ല. അപ്പൊ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ചൈതന്യ ചരിതാമൃതത്തിലെ ഒരു ലീലയാണ്. ഇതില് ഈ വ്യക്തി, ഈ തറയിൽ ഇങ്ങനെ കാണിച്ചിരിക്കുന്ന വ്യക്തി രാമചന്ദ്രപുരിയാണ്. രാമചന്ദ്രപുരി എന്ന് പറയുന്നത് ഈശ്വരപുരി. ഈശ്വരപുരി ആരാണ്? ഈശ്വരപുരി ചൈതന്യ പ്രഭുവിന്റെ ഗുരു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവാണ് ഈശ്വരപുരി. അദ്ദേഹത്തിന്റെ ഗോഡ് ബ്രദറാണ്. അതായത് അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പല ശിഷ്യന്മാരില് ഈശ്വരപുരിയുടെ ഗുരുവാണ് മാധവേന്ദ്രപുരി. മാധവേന്ദ്രപുരിക്കുള്ള കുറെ ശിഷ്യന്മാരുണ്ട്. അതിലൊരു ശിഷ്യനാണ് ഈശ്വരപുരി, വേറൊരു ശിഷ്യനാണ് രാമചന്ദ്രപുരി. ഈ രാമചന്ദ്രപുരി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഈ ഭക്തസംഘത്തിൽ നിന്ന് ഇടയ്ക്ക് ബ്രഹ്മവാദികളുമായിട്ടുള്ള അസോസിയേഷൻ കാരണം ഒരുപാട് അപരാധം ചെയ്യാൻ തുടങ്ങി. കാരണം അദ്ദേഹം ആദ്യം ചെയ്ത അപരാധം എന്ന് പറയുന്നത് എല്ലാ വൈഷ്ണവരെയും കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങി. ഇദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ വസതിയില്
അവിടെ ബ്രഹ്മചാരികൾ എല്ലാരും സന്യാസിമാരെല്ലാം കഴിയുന്ന സ്ഥലത്ത് വന്നിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ നിറയെ എറുമ്പാണ്. ഈ എറുമ്പ് വരാൻ കാരണം എന്താണ്? നിങ്ങൾ ഒരുപാട് മധുരം കഴിക്കുന്നുണ്ട്. ഒരു സന്യാസി വര്യർ ഇങ്ങനെയാണോ? അമിതമായി മധുരം കഴിക്കാമോ? ആഹാരത്തിലൊക്കെ നിയന്ത്രണം വേണ്ടേ എന്ന് പറഞ്ഞ് അവിടെ വന്ന് കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങി. പിന്നീട് ഈ ഒരു പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ആ ഇങ്ങനെ എല്ലാ വൈഷ്ണവരെയും വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഇദ്ദേഹം ഒരുപാട് ഭോജനം കൊടുക്കും. കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞ് വീണ്ടും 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 കഴിപ്പിക്കും. കഴിപ്പിച്ചു കഴിഞ്ഞിട്ട് ഇദ്ദേഹം എന്താ പറയണത്? ഇദ്ദേഹം പറയും, ഓ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരും ചൈതന്യ മഹാപ്രഭു ഒക്കെ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നവരാണ്. കൊടുത്ത് കഴിപ്പിച്ചിട്ട് പറയും അവർ ഒരുപാട് കഴിക്കുകയാണ്. കാരണം സന്യാസികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് ആഹാരം നിയന്ത്രിക്കണം, അങ്ങനെ നിബന്ധനകൾ പാലിക്കേണ്ട വ്യക്തികളാണ്. അപ്പൊ അവര് ഒരുപാട് കഴിക്കുന്നു എന്ന് കുറ്റം കണ്ടുപിടിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കുന്നത് അതൊരു അപരാധമാണ്. അവരുടെ ഭക്തിയിൽ നിന്ന് അവര് താഴ്ന്നു പോകും. കുറ്റകൃത്യം സംഭവിച്ചേക്കാം. വിമർശനം. നിർഭാഗ്യവശാൽ ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന അസാധാരണമായ പ്രവർത്തനങ്ങളെ വിലമതിക്കാത്ത ഭൗതികവാദികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവർ നമ്മളെ അവരുടെ തലത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. എല്ലാ കാര്യത്തിലും അവർ നമ്മളെ വിമർശിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ നിഷ്കളങ്കമായ പ്രവർത്തനങ്ങളിലും അറിവിന്റെ മോശം കർമ്മഫലത്തിലും ഞങ്ങൾ വളരെ ഖേദിക്കുന്നു. അപ്പൊ നമ്മളിപ്പം ഭക്തിയിൽ വരുമ്പോ തന്നെ നമ്മൾ ഒരുപാട് പേര് വിമർശിക്കാറുണ്ട്. അപ്പൊ ആ വിമർശനം ശരിക്കും ഒരു അപരാധമാണ്. നമ്മള് എന്താ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് മധ്യമ അധികാരികള് ഈ അസൂയാലുക്കളായിട്ടുള്ള വ്യക്തിയിൽ നിന്ന് അകന്നു നിൽക്കുന്നു? നമ്മൾ പറഞ്ഞില്ലേ, മധ്യമാധികാരി 4 രീതിയിലാണ് ആൾക്കാരുടെ അടുത്ത് ഇടപെടുന്നത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് പ്രേമപൂർവം, ഭക്തന്മാരുടെ അടുത്ത് മൈത്രിയാണ്, പിന്നെന്താ, അജ്ഞാനികൾക്ക് കാരുണ്യം കൊടുക്കും. ഇനി നിരീശ്വരവാദികൾ അല്ലെങ്കിൽ അസൂയാലുക്കൾ അവരിൽ നിന്ന് അകന്നു നിൽക്കും. ശരിക്കും അത് അവരോട് ചെയ്യുന്ന ഒരു സേവനമാണ്. അവരോട് അകന്നു നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇവര് കുറ്റം കണ്ടുപിടിച്ച് ഒന്ന് പറഞ്ഞാൽ അതിന് 2 പറഞ്ഞ് അങ്ങനെ അവർക്ക് കൃഷ്ണാബോധം പറഞ്ഞു കൊടുത്താൽ അവരുടെ തലയിൽ കയറുകയേയില്ല. അവര് തർക്കിക്കാൻ വേണ്ടി മാത്രം നിൽക്കും. അങ്ങനെയുള്ളവരെ അവോയ്ഡ് ചെയ്യുന്നതാണ് അവർക്കും നല്ലത്. എന്തുകൊണ്ടാണ്? അവരപ്പം കൂടുതൽ കുറ്റം പറയില്ല. കൂടുതൽ കുറ്റം പറയും തോറും അവർ അപരാധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വൈഷ്ണവനോട് ചെയ്യുന്ന അപരാധം അവർക്ക് കുറഞ്ഞു കിട്ടും. അപ്പൊ അവരെ സേവിക്കുകയാണ്, അവരിൽ നിന്ന് മാറി നിൽക്കുക. അപ്പൊ നമ്മളും ഇപ്പൊ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മള് ചില ആൾക്കാരുടെ അടുത്ത് അവരുടെ സ്വഭാവത്തിലും നമ്മൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ അതിൽ കുറ്റം മാത്രം കണ്ട് അവർക്ക് മാറ്റം ഒന്നും വരുന്നില്ലെങ്കിൽ അവരുടെ അടുത്ത് നമ്മൾ കൃഷ്ണാബോധപരമായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. പറയണ്ട. പറഞ്ഞാല് അവര് അപരാധം ചെയ്യും. അപരാധം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കൃഷ്ണാബോധത്തിൽ വരാൻ വളരെ പാടാണ്. കാരണം അപരാധം നമ്മുടെ ഭക്തിയെ ഇല്ലാതാക്കും. ഭക്തി ദേവി അകന്നു നിൽക്കുന്നതാണ്. അപ്പൊ ആ വിമർശിക്കുന്നവരെ നമുക്ക് എങ്ങനെ അവരെ കൊണ്ടുവരാം? അവരുടെ അടുത്ത് ഈ ഫിലോസഫിയും കൃഷ്ണാബോധവും ഒന്നും പറയണ്ട. എളുപ്പ വഴിയുണ്ട് അവരെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാൻ. എന്താണെന്നറിയോ? പ്രസാദം. പ്രസാദം. അവര് പോലും അറിയില്ല. എല്ലാരും നമ്മൾ വയറ്റിലൂടെ നമ്മൾ ഭക്തിയിലേക്ക് കൊണ്ടുവരും. കാരണം പ്രസാദത്തിന് അത്രയും ശക്തിയാണുള്ളത്. അവർക്ക് കൃഷ്ണാബോധം ഇതൊന്നും അറിയില്ല, ഇതിലൊന്നും താല്പര്യമില്ല. പക്ഷെ പ്രസാദം കഴിച്ച് അവര് ശുദ്ധീകരിക്കും. അവരോട് ഫിലോസഫി ഒന്നും പറയണ്ട. അവർക്കറിയില്ല അത് പ്രസാദം. നമ്മളത് ഭഗവാനെ ഓഫർ ചെയ്തിട്ട് തുളസിയൊക്കെ മാറ്റിയിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുക. അവര് സാധാരണ ഫുഡ് പോലെ അവര് കഴിക്കും. പക്ഷെ അവരറിയുന്നില്ല അതിനത്ര ശക്തി ഉണ്ടെന്ന്. അപ്പൊ വിമർശിക്കുന്ന ആൾക്കാരെ നമ്മള് ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ അവരെയും അപരാധം ചെയ്യിപ്പിക്കാതിരിക്കുക. ശുദ്ധമായ വൈഷ്ണവ പ്രവർത്തനങ്ങൾ ഭൗതിക വീക്ഷണകോണിൽ നിന്ന് നിരീക്ഷിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം ഭൗതിക കാഴ്ചപ്പാടിൽ നിന്ന് ഒരു ശുദ്ധ ഭക്തനെ പരിഗണിക്കുന്നത് വളരെ ദോഷകരമാണ്. അപ്പൊ ഭൗതിക കാഴ്ചപ്പാടിൽ ഒരു ശുദ്ധ ഭക്തനെ കാണാൻ പാടില്ല. അതിനാൽ ഒരു ശുദ്ധ ഭക്തനെ ബാഹ്യമായി നിരീക്ഷിക്കുന്നത് ഒഴിവാക്കണം. എന്നാൽ ആന്തരിക സവിശേഷതകൾ കാണാനും അവൻ എങ്ങനെയാണ് ഭഗവാന്റെ അതീന്ദ്രിയ സ്നേഹസേവനത്തിൽ ഏർപ്പെടുന്നതെന്നും മനസ്സിലാക്കാനും ശ്രമിക്കണം. ഇപ്പോ സാധാരണ ഭൗതികവാദികൾക്ക് ഒരു കുറ്റം പറയുന്ന സാധാരണ കോമൺ ആയിട്ട് നമ്മൾ കേരളത്തിൽ കാണുന്നതാണ്. ചില എല്ലാം ഭഗവാന് സമർപ്പിച്ച ഒരുപാട് ഭക്തന്മാരുണ്ട്. അപ്പൊ അവർ പറയുമോ, അവർക്കൊന്നും അറിയണ്ടല്ലോ, കുടുംബം നോക്കണ്ട, വീട്ടുകാരിയെ നോക്കണ്ട, ഫുൾ ടൈം ഇങ്ങനെ നിന്നാ മതിയല്ലോ, അവരൊക്കെ എത്ര എന്താ ഒരു ഉത്തരവാദിത്വ ബോധം ഇല്ലാതെ ഇങ്ങനെ ഭഗവാനെ സേവിക്കുക, നാമം ജപിക്കുക, ഇതൊക്കെ പറഞ്ഞിരുന്നാ മതിയല്ലോ, ഇങ്ങനാണോ ജീവിക്കേണ്ടതെന്ന്
ഇതൊന്നും അറിയാത്ത സാധാരണ ഭൗതികവാദികൾ കുറ്റം പറയാറുണ്ട്. അവര് ഭൗതിക വീക്ഷണത്തിലാണ് കാണുന്നത്. അവരറിയുന്നില്ല അവര് എന്തുമാത്രമാണ് ഭഗവാന്റെ സേവനത്തിൽ അത്രയും മുഴുകി ജീവൻ തന്നെ സമർപ്പിച്ച് നിൽക്കുന്നത്. കാരണം ആ വ്യക്തികൾക്ക് ഈ പരമമായ ലക്ഷ്യം എന്താന്ന് മനസ്സിലായ വ്യക്തികളാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ ഭൗതികവാദികൾ ഭൗതിക ബാഹ്യമായിട്ട് നിരീക്ഷിച്ചാണ് കുറ്റപ്പെടുത്തുക. അത് ഒഴിവാക്കണം. കാരണം ഈ ഭക്തന്മാര് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇവർക്ക് ചെയ്യാൻ പറ്റുമോ? ഇപ്പം മത്സ്യമാംസാദികൾ ഒഴിവാക്കണമെന്ന് പറയും. 4 യമനിയമങ്ങൾ പാലിക്കാൻ. അതിലേതെങ്കിലും ഒന്ന് ഇവർക്ക് ചെയ്യാൻ സാധിക്കുമോ? അപ്പോ കാരണം ഇവരെല്ലാരും ഇന്ദ്രിയങ്ങളുടെ അടിമകളാണ്. ഭക്തരായിട്ടുള്ളവർ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ ചെയ്യുന്ന ബാഹ്യമായിട്ടുള്ള കണ്ണിൽ നോക്കുമ്പോൾ ഇവര് ജോലിക്ക് പോണില്ല, ഇവരേ സമയം ടെമ്പിൾ സർവീസ് ആണ്, ഇവർക്ക് കുടുംബം വീട്ടില് ജോലിയില്ല, നമ്മളൊക്കെ 2 അറ്റം കൂട്ടിമുട്ടിക്കാൻ എന്ത് കഷ്ടപ്പെടുന്നു, അവർക്ക് എന്ത് കഷ്ടപ്പാടാണ് എന്ന് ഭൗതികമായിട്ടുള്ള കണ്ണിലുള്ളവര് കണ്ട് കുറ്റം പെടുത്തും. പക്ഷെ അവര് അത്രയും ആത്മാർത്ഥമായിട്ട് എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് മാത്രം പ്രീതിപ്പെടുത്തുക എന്ന ചിന്തയിൽ ആ ഒരു അവബോധത്തിൽ സേവനം ചെയ്യുന്നവർ അവരുടെ ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനം എല്ലാം ഒഴിവാക്കി ഭഗവാനെ പ്രീതിപ്പെടുത്താന്നുള്ള ചിന്തയിലേക്ക് ആ ഒരു സേവനത്തിൽ പോകുമ്പോൾ അവരെത്ര ഉയർന്നതാണെന്ന് ഇവർക്ക് മനസ്സിലാവില്ല. ഇവരതിനെ കുറ്റപ്പെടുത്തും. അപ്പൊ നമ്മൾ ഒരിക്കലും ഇപ്പൊ നമ്മള് ഭക്തിയില് വന്ന വ്യക്തികളാണ്, ഭക്തിയിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മള് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വൈഷ്ണവ അപരാധം. അത് ഉയർന്ന ഭക്തരെന്ന് മാത്രമല്ല, ഭക്തിയിൽ തുടക്കക്കാരായിട്ടുള്ളവരിലും നമ്മൾ കുറ്റം കണ്ടുപിടിക്കാൻ പാടില്ല. നമ്മൾ അങ്ങനെയുള്ള അപരാധങ്ങൾ ഒഴിവാക്കുക. ഈ രീതിയിൽ ഒരാൾക്ക് ശുദ്ധമായ ഭക്തനെ ഒരു ഭൗതിക വീക്ഷണകോണിൽ നിന്ന് കാണുന്നത് ഒഴിവാക്കാം. അങ്ങനെ ഒരാൾക്ക് ക്രമേണ ശുദ്ധീകരിക്കപ്പെട്ട് ഒരു ഭക്തനാകാൻ കഴിയും. ഇവിടെ നമുക്ക് കാണാം ജയപതാക സ്വാമി മഹാരാജും ഭക്തി തീർത്ഥ മഹാരാജും. ഇവർ രണ്ടുപേരും ഇന്ത്യൻസ് അല്ല. ഇദ്ദേഹം ശരീരം കൊണ്ട് കറുത്ത വർഗക്കാരനാണ്, ഇദ്ദേഹം അമേരിക്കയിൽ ഉള്ളതാണ്. എത്ര സൗഹൃദത്തോടു കൂടിയാണ്, ഏത് നിറമാണ്, എന്ത് ശരീരബോധമാണ്, എന്ത് ജന്മമാണ്, ഇതൊന്നുമല്ല നോക്കുന്നത് അല്ലെ, ഭക്തിയുത സേവനമാണ്. അപ്പൊ ശരീരബോധത്തിലല്ല കാണേണ്ടത്, അവരുടെ ഭക്തിയിലാണ്, അവരുടെ ആത്മീയമായിട്ടുള്ള പുരോഗമനമാണ് നമ്മൾ കാണേണ്ടത്. ഇതെന്താണ് ഈ കാണിച്ചിരിക്കുന്നത്? ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ഏത് ലീലയാണ്? ഹരേ കൃഷ്ണ. അംബരീഷ് മഹാരാജ് ഏകാദശി വ്രതം. അംബരീഷ് മഹാരാജാവിന്റെ ലീലയാണ് അല്ലെ. അപ്പൊ അംബരീഷ് മഹാരാജാവിന്റെ ഹരേ കൃഷ്ണ മാതാജി കേൾക്കാമോ? കേൾക്കാലോ മാതാജി, കേൾക്കാനുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അംബരീഷ് മഹാരാജാവിന്റെ ലീലയില് അംബരീഷ് മഹാരാജാവ് അത്രയും യോഗിയായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു ബ്രഹ്മചാരിയാണ്. ദുർവാസാവ് അംബരീഷ് മഹാരാജാവ് ഒരു ഗൃഹസ്ഥനാണ്. അപ്പൊ ഒരു ഗൃഹസ്ഥൻ വലിയ ഭക്തനാകുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അത് അത്ര സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഫുൾ ടൈം യോഗാഭ്യാസം ഒക്കെ ചെയ്ത് നിൽക്കുന്നു, അദ്ദേഹം രാജ്യം ഭരിക്കുന്നു, അദ്ദേഹത്തിന് എങ്ങനെ ഭക്തനാകാൻ സാധിക്കും? അങ്ങനെയാണ് നമുക്കറിയാം, ഈ കഥ അറിയാലോ. ഏകാദശി എടുക്കുന്നു, അദ്ദേഹം ദുർവാസാമുനി വരികയും അദ്ദേഹം പിന്നെ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞു പോവുകയും ഏകാദശി ബ്രേക്ക് ചെയ്യാനുള്ള സമയമായി, അദ്ദേഹം വെയിറ്റ് ചെയ്യാൻ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് അറിയാൻ. അങ്ങനെ ഒരു തുള്ളി വെള്ളം കുടിച്ച് മറ്റ് അവിടെയുള്ള സ്ഥാനത്തുള്ളവരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോ ഒരു തുള്ളി വെള്ളം കുടിച്ച് ഏകാദശി ബ്രേക്ക് ചെയ്യാം, കാരണം അത് ഭഗവാന്റെ സേവനമാണ്. എന്നാൽ വന്നിരിക്കുന്ന നമ്മുടെ ഗസ്റ്റിനെയും നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ചെയ്യുമ്പോഴാണ് ഇദ്ദേഹം അതിൽ കുറ്റം കണ്ടുപിടിച്ചു. അവസാനം എന്താ സംഭവിച്ചേ? അദ്ദേഹം ഒരു ഭീകര സത്വത്തെ അദ്ദേഹത്തിന്റെ ജടയിൽ നിന്ന് വരുത്തി അംബരീഷ് മഹാരാജാവിനെ കൊല്ലാൻ ശ്രമിക്കുന്നു. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല അല്ലെ, ശുദ്ധഭക്തനാണ് അദ്ദേഹം. അവിടെ സവൈ മനകൃഷ്ണ പാതാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ, ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അദ്ദേഹത്തെ രക്ഷിക്കാൻ സുദർശന ചക്രം തന്നെ വന്നു. അങ്ങനെ ഈ അസുരനെ വധിക്കുകയും ദുർവാസാമുനിയെ വധിക്കാനായിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ദുർവാസാമുനി എവിടെയെല്ലാം പോയി, ബ്രഹ്മലോകത്ത് പോയി, മഹാദേവന്റെ അടുത്ത് പോയി, ഭഗവാന്റെ അടുത്ത് തന്നെ പോയി. ഭഗവാൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്റെ ഭക്തന്റെ ഞാൻ പറഞ്ഞിട്ടല്ല സുദർശനം പോയത്, ഞാൻ എന്റെ ഭക്തന്റെ ഹൃദയത്തിലാണുള്ളത് എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഭക്തന്റെ കാൽക്കൽ വീണാലേ ആ സുദർശനം തിരിച്ചു പോയതുള്ളൂ. അപ്പൊ നമ്മൾ അറിയാതെ എന്തെങ്കിലും അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ
നമ്മൾ ഏത് ഭക്തനോടാണോ അപരാധം ചെയ്തത് അദ്ദേഹത്തിന്റെ മാപ്പ് ചോദിക്കുക, അദ്ദേഹത്തിന്റെ കാൽക്കൽ വീഴുക. അതാണ് അപരാധം ചെയ്താലുള്ള ഒരു സൊല്യൂഷൻ. ഇപ്പൊ ഇവിടെ ദുർവാസ മുനിക്ക് വേറെ ഒന്നും സാധിച്ചില്ല, കാരണം ഭഗവാൻ പോലും ക്ഷമിക്കില്ല. ഭഗവാന്റെ ആ ഭക്തൻ ക്ഷമിക്കുകയാണെങ്കിൽ ആ ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കും, അറിയാതെ ആ വ്യക്തി ചെയ്ത തെറ്റിനെ ക്ഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. ഹരേ കൃഷ്ണ. ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം അതീന്ദ്രിയ ശാസ്ത്രമാണ്. അസൂയയ്ക്ക് ഇവിടെ ഇടമില്ല. ഈ പ്രസ്ഥാനം എല്ലാ അസൂയയിൽ നിന്നും പൂർണ്ണമായി മോചിതമായ പരമഹംസന്മാരെ ഉദ്ദേശിച്ചുള്ളതാണ്. ഒരാൾ ഗോസ്വാമിയുടെ കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും അല്ലെങ്കിലും ഗോസ്വാമി എന്ന പദവി അവന് നൽകിയിട്ടുണ്ടെങ്കിലും അസൂയപ്പെടരുത്. ആർക്കെങ്കിലും അസൂയ തോന്നിയാൽ അയാൾ പരമഹംസന്റെ വേദിയിൽ നിന്ന് താഴ്ത്തപ്പെടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഭഗവാന്റെ രഹസ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ശാക്തീകരിക്കപ്പെട്ട വ്യക്തിയെ ഒരു സാധാരണ മനുഷ്യനായി കണക്കാക്കരുത്. കാരണം ഒരാൾ കൃഷ്ണനാൽ പെടുന്നില്ലെങ്കിൽ ലോകമെമ്പാടും കൃഷ്ണാബോധ പ്രസ്ഥാനം വ്യാപരിക്കാൻ കഴിയില്ലെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ലോകമെമ്പാടും കൃഷ്ണാബോധ പ്രസ്ഥാനം പ്രചരിപ്പിക്കാനും ഒരുപാട് ഭക്തന്മാരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ സാധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതൊരു സാധാരണ വ്യക്തിയല്ല. ഒരു സാധാരണ മനുഷ്യന് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് ഭഗവാൻ ആ ശക്തി കൊടുത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. അപ്പോ ആ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ശാക്തീകരിക്കപ്പെട്ട വ്യക്തിയെ, അങ്ങനെയുള്ള വ്യക്തിയെ സാധാരണ മനുഷ്യനായി കണക്കാക്കരുത്. അതാണ് ആത്മീയമാണ്. ഗുരുവിന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഗുരുവാണ് ഒരുപാട് പേരെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം ഭഗവാൻ ആ ശക്തി ആ ഗുരുവിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ലോകമെമ്പാടും കൃഷ്ണാബോധം വ്യാപരിക്കാൻ സാധിക്കുന്നത്. അപ്പം ഭക്തന്റെ ശരീരം ആത്മീയ ശരീരമാണ്. ഉപദേശം നൽകുന്നതോ ആത്മീയ ഗുരുവിനെ തിരുത്തുന്നതോ കുറ്റകരമാണ്. ഒരിക്കലും ഒരു ശിഷ്യന് ഗുരുവിനെ ഉപദേശിക്കാൻ റൈറ്റ് ഇല്ല, അത് തെറ്റാണ്. ഗുരുവിന് ശിഷ്യനെ ഉപദേശിക്കാം, പക്ഷെ ഒരു ശിഷ്യൻ ഒരിക്കലും ഗുരുവിനെ ഉപദേശിക്കരുത്. വികസിത വൈഷ്ണവൻ എപ്പോഴും ആത്മീയ ഗുരുവായി നിലകൊള്ളുന്നു. ഭൗതികവാദി എല്ലായ്പ്പോഴും അവന്റെ ശിഷ്യനായി കണക്കാക്കപ്പെടുന്നു. ആത്മീയ ആചാര്യൻ ഒരു ശിഷ്യന്റെ ഉപദേശത്തിന് വിധേയനാകരുത്. ആത്മീയ ആചാര്യൻ ഒരിക്കലും ശിഷ്യൻ ഉപദേശിക്കുന്നതിന് വിധേയനാകരുത്. ഒരു ആത്മീയ ഗുരു തന്റെ ശിഷ്യരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശകൻ സ്വീകരിക്കാൻ ബാധ്യസ്ഥനാകരുത്. അതാണ് നമ്മള് ഉയർന്ന ആത്മീയ ഗുരുവിനെ ഉപദേശിക്കുന്നതും തെറ്റാണ്. അതിനൊരു ലീലയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് മാധവേന്ദ്രപുരി. മാധവേന്ദ്രപുരി തന്റെ ഗുരുവായിട്ടുള്ള മാധവേന്ദ്രപുരി അല്ല, രാമചന്ദ്രപുരി തന്റെ ഗുരുവായിട്ടുള്ള മാധവേന്ദ്രപുരി അദ്ദേഹം മരണക്കിടക്കയിൽ കിടന്ന് ഭഗവാനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ആ ഭാവത്തിൽ കരയാണ്. ഇതാണ് ഈ കുറ്റം കണ്ടുപിടിക്കുന്ന വ്യക്തിയാണ് രാമചന്ദ്രപുരി. ഈ രാമചന്ദ്രപുരിയുടെ ഗുരുവാണ് മാധവേന്ദ്രപുരി. അദ്ദേഹം ഇങ്ങനെ കിടക്കയിൽ കടന്ന് ഭഗവാനെ, ഞാൻ എത്ര പാപിയാണ്, എനിക്ക് അങ്ങയെ സേവിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഈ ജന്മം ഞാൻ വെറുതെ ആക്കിയല്ലോ എന്ന് കരയുമ്പോ ഈ ശിഷ്യനായിട്ടുള്ള രാമചന്ദ്രപുരി ചെന്ന് മാധവേന്ദ്രപുരിയെ ഉപദേശിക്കും. അങ്ങ് ഇപ്പൊ ഇങ്ങനാണോ പറയേണ്ടത്? നാമം ജപിക്കൂ, അല്ലെ ആ ബ്രഹ്മത്തെ കുറിച്ച് പറയും. ബ്രഹ്മത്തെയാണ് ചിന്തിക്കേണ്ടത്, അല്ലാതെ ഈ സമയം കരയുകയല്ല ചെയ്യേണ്ടത് എന്ന് ഒരു ഗുരുവിനെ ഉപദേശിക്കും ഈ രാമചന്ദ്രപുരി. അപ്പോ ഇത് കേട്ട് മാധവേന്ദ്രപുരി പറയും, ഓ, ഞാൻ ഇത്രയും നാളും ചെയ്ത ഭക്തിസേവനം എല്ലാം നിന്റെ ഈ ഒരു വാക്കുകൊണ്ടെല്ലാം നശിച്ചു പോവുകയാണ്, നീ എന്റെ അടുത്ത് നിന്ന് പോകൂ എന്ന് പറയുകയാണ്. കാരണം ഇദ്ദേഹം ബ്രഹ്മവാദികളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അദ്ദേഹത്തിന്റെ ഭക്തി നശിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എങ്ങനെ പെരുമാറണം ഒന്നും അറിയാതെ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കുന്നത്. അപ്പൊ അതൊക്കെ അപരാധമാണ്. അവിടെ ആ ഒരു ഗുരുവിനെ ഉപദേശിക്കാൻ ശിഷ്യന് അർഹതയില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ കടക്കാം. നിത്യാനന്ദ വംശത്തിന്റെ അർത്ഥം എന്താണ്? നിത്യാനന്ദ വംശത്തിന്റെ അർത്ഥം, അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ വംശത്തിൽ പിറന്നവരാണ് നിത്യാനന്ദ വംശം എന്ന് പറയുന്നത്. നിത്യാനന്ദ പ്രഭുവിന്റെ വംശ്യന്മാരായിട്ടുള്ള ഗോസ്വാമികൾ അവരെല്ലാം നിത്യാനന്ദ വംശത്തിൽ പിറന്നവരാണ്. ആ ഒരു ഫാമിലിയിൽ പിറന്നവരാണ് നിത്യാനന്ദ വംശം എന്ന് പറയുന്നത്. കേട്ടില്ല മാതാജി?
ഹരേ കൃഷ്ണ. ഓക്കെ. പിന്നെ ആത്മീയ ഗുരുവിനെ ആരിൽ നിന്നുള്ള ഉപദേശത്തിന് വിധേയമാക്കരുത്? ആത്മീയ ഗുരുവിനെ ശിഷ്യന്മാരിൽ നിന്നുള്ള ഉപദേശത്തിന് വിധേയമാക്കരുത്. വൈഷ്ണവ അപരാധം സംഭവിക്കുന്ന ചില വഴികൾ പട്ടികപ്പെടുത്തുക. എങ്ങനെയൊക്കെയാണ് വൈഷ്ണവ അപരാധം ഉണ്ടാകുക? പറഞ്ഞോളൂ. വൈഷ്ണവ അപരാധം നമ്മളെ വിമർശിക്കുക. വിമർശിക്കുമ്പോൾ അതെ, വൈഷ്ണവ അപരാധം ഒരു വൈകല്യങ്ങളെ വിമർശിക്കരുത്. എന്തൊക്കെ വിമർശിക്കരുത്? അദ്ദേഹത്തിന്റെ ശാരീരിക വൈകല്യങ്ങളെ വിമർശിക്കരുത്, അത് അവോയ്ഡ് ചെയ്യണം. പിന്നെ അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത ആളല്ലേ എന്ന് നമ്മൾ കുറ്റം കണ്ടുപിടിക്കാൻ പാടില്ല. കാരണം അവര് സാധുവായിട്ട് തന്നെ കാണണമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവര് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എപ്പോഴെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ സാധുവായിട്ട് കാണണം. പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം, അങ്ങനെ കുടുംബ പശ്ചാത്തലം വെച്ച് കുറ്റം കണ്ടുപിടിക്കാൻ പാടില്ല. ഏത് കുടുംബത്തിലാണ് ജനിച്ചത്, ഇതൊന്നും വെച്ചിട്ട് നമ്മള് അവരെ വിമർശിക്കാൻ പാടില്ല. വിവേചനം പാടില്ല. ഇതെല്ലാമാണ് വൈഷ്ണവ അപരാധം. ഹരേ കൃഷ്ണ. അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഇനി നമ്മൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് അക്ഷയ തൃതീയയാണ്. മെയ് 10-ാം തീയതിയാണ് അക്ഷയ തൃതീയ. അപ്പോ അന്ന് നമുക്ക് എന്താണ് അക്ഷയ തൃതീയയുടെ ദിവസം അന്നത്തെ പ്രത്യേകത എന്താണ്? അക്ഷയ തൃതീയക്ക് നമ്മൾ നമ്മളെ ലക്ഷ്മി ദേവിയെ അല്ലെ, ലക്ഷ്മി കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ അക്ഷയ തൃതീയക്കാണ് സാധാരണ ആൾക്കാർ എന്ത് ചെയ്യും, ഒരുപാട് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു വെക്കുന്ന ഒരു ദിവസമാണ്. ശരിക്കും അക്ഷയ തൃതീയ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അത് ഭക്തന്മാര് ആ ദിവസം ഭഗവാന് സേവിക്കാൻ, അതെങ്ങനെയാണ് സേവിക്കുക? നമ്മളുടെ പൈസ നമ്മൾ ഡൊണേഷൻ കൊടുക്കാം. നമുക്കിപ്പോ ടെമ്പിൾ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അപ്പൊ ആ ടെമ്പിൾ കൺസ്ട്രക്ഷന്റെ സമയത്ത് നമുക്ക് ആ ദിവസം നമ്മൾ കൊടുക്കുന്ന ആ ദാനത്തിന് 1000 മടങ്ങ് ഫലമാണ് കിട്ടുക. നമ്മൾ വീട്ടില് നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ സ്വർണം വാങ്ങിച്ചു വെക്കുന്നു അല്ലെ, അവിടെയും നമ്മൾ ഭൗതിക ബോധത്തിലാണ്. കൃഷ്ണാവബോധത്തിലാണ് നമ്മളുടെ കയ്യിലുള്ള പണത്തിനെയും നമ്മൾ സേവിക്കേണ്ടത്. അപ്പം ഭഗവാനും ഭഗവത് ഭക്തന്മാർക്കും ഈ ഒരു ദിവസം നമ്മൾ എന്തെങ്കിലും ദാനം കൊടുത്താൽ അത് ഒരുപാട് ഫലം നമുക്ക് ആ ഭക്തിയിൽ ഉയരാനുള്ളതും ഭൗതികമായിട്ടും നമുക്ക് പല രീതിയിലും നമുക്ക് ഐശ്വര്യം തിരിച്ചു കിട്ടുന്നതാണ്. പിന്നെ ഈ ദിവസത്തിൽ, ഈ അക്ഷയ തൃതീയ ദിവസത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചതാണ്. അതായത് പരശുരാമൻ അവതരിച്ച ദിവസമാണ്. ഗംഗാദേവി ഭൂമിയിലേക്ക് അവതരിച്ച ദിവസമാണ് ഈ അക്ഷയ തൃതീയ. ത്രേതായുഗം തുടങ്ങുന്ന ദിവസമാണ്. കൂടാതെ സുദാമ ദ്വാരകയില് കൃഷ്ണനെ കാണാൻ പോയ ദിവസം അത് അക്ഷയ തൃതീയ ദിവസമാണ്. പിന്നെ അക്ഷയപാത്രം, ആർക്കാണ് അക്ഷയപാത്രം കിട്ടിയത്? ദ്രൗപദിക്ക്. അപ്പൊ ദ്രൗപദിക്ക് അക്ഷയപാത്രം സൂര്യദേവനിൽ നിന്ന് കിട്ടിയത് അത് ഈ അക്ഷയ തൃതീയ ദിവസമാണ്. കൂടാതെ മഹാഭാരതം വ്യാസദേവൻ എഴുതാൻ തുടങ്ങിയത് അക്ഷയ തൃതീയ. അത്രയും ഐശ്വര്യമുള്ള ദിവസമാണ് അക്ഷയ തൃതീയ. പിന്നെ കുബേരന് ധനം ലഭിച്ചതും ഈ ധനത്തിന്റെ അധിപനായിട്ട് കുബേരനെ നിയമിച്ചതുമെല്ലാം അക്ഷയ തൃതീയ ദിവസമാണ്. കൂടാതെ അന്നപൂർണാദേവി അവതരിച്ച ദിനമാണ് അക്ഷയ തൃതീയ. അപ്പൊ അങ്ങനെയുള്ള അക്ഷയ തൃതീയ ദിവസം നമ്മള് ഭഗവത് സേവനത്തിന് വേണ്ടി ദാനം ചെയ്യുക. അപ്പോ ഇവിടെ ഒരുപാട് വിശേഷമുണ്ട്. സിംഹാചലത്തില് വിശേഷം വരുന്നതാണ്. ജഗന്നാഥപുരിയില് വിശേഷമുണ്ട്. പിന്നെ നമ്മുടെ ശ്രീല പ്രഭുപാദർ, ഇസ്കോണില് ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള പ്രഭുപാദർ, അദ്ദേഹം ഇസ്കോൺ തുടങ്ങുന്നതിന് മുമ്പ് ലീഗ് ഓഫ് ഡിവോട്ടീസ് എന്ന് പറഞ്ഞ ഒരു സൊസൈറ്റി തുടങ്ങി. അത് അക്ഷയ തൃതീയ ദിവസമാണ് 1953. അപ്പോ ഈ അക്ഷയ തൃതീയ ദിവസം നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ഭഗവത്ഗീത പാരായണം ചെയ്യാം. 18 അധ്യായവും അക്ഷയ തൃതീയ ദിവസം ഭഗവത്ഗീത പാരായണം ചെയ്യാം. പിന്നെ പിതൃക്കൾക്ക് നമ്മള്
അക്ഷയ തൃതീയ ദിവസം ശ്രാദ്ധ സെറമണി ചെയ്യാറുണ്ട്. അക്ഷയ തൃതീയ ദിവസം അപ്പൊ അവർക്ക് പിതൃക്കൾക്ക് പുണ്യം ലഭിക്കും. അന്നദാനം നമ്മൾ പ്രസാദം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഇതുപോലെ ദാനം യോഗ്യരായിട്ടുള്ള ബ്രാഹ്മണർക്ക് നമ്മൾക്ക് ദാനം കൊടുക്കുന്നത് അക്ഷയ തൃതീയ ദിവസമാണ്. പിന്നെ ഈ എല്ലാ ദാനത്തിലും ഏറ്റവും ഉയർന്ന ദാനം ഏതാണ്? അത് കൃഷ്ണാവബോധപരമായിട്ട് നമ്മൾ ചെയ്യുന്ന ദാനമാണ്. അപ്പോ ഇവിടെ നമുക്ക് ഒരുപാട് സേവനങ്ങൾ ശ്രീ രാധാഗോവിൻ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിന്റെ ഡൊണേഷൻ ലിങ്കും അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം ഗ്രൂപ്പിൽ അയക്കാം. അപ്പൊ ആ ദിവസം മെയ് 10-ാം തീയതിയാണ്. അന്ന് നമുക്ക് എല്ലാവർക്കും ഡൊണേഷൻ ചെയ്യാവുന്നതാണ്. പല ദാനമുണ്ട്, അന്നദാനമുണ്ട്, പിന്നെ 1500-ന്റെ ബ്രിക്ക് സ്പോൺസർ ചെയ്യുന്നതുണ്ട്, പിന്നെ നമുക്ക് 5000 രൂപയുടെ ഉണ്ട്, 35,000 ഉണ്ട്. നമ്മളുടെ കയ്യിലാൽ നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന ഒരു 100 രൂപയെങ്കിൽ 100 രൂപ, അത് തന്നെ അത്രയും. ഒരുപാട് പേര് 100 രൂപ ഇടുമ്പോൾ തന്നെ അത് അത്രയും സേവനമാണ്. അതുപോലെ ടെമ്പിൾ കൺസ്ട്രക്ഷനും എല്ലാം അത് വളരെ പ്രയോജനപ്പെടുന്നതാണ് അല്ലെ. നമുക്കിപ്പോ ഈ ഉപദേശാമൃതം, നമുക്ക് ഈ ക്ലാസ്സുകൾ, ഇതെല്ലാം രാമകൃഷ്ണപ്രഭുവിന്റെ ആ ഒരു കാരുണ്യം കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും ഭൗതികവാദികളായിട്ട് നിന്നേനെ. അപ്പൊ അദ്ദേഹം ഇത്രയും സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു സേവനം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത്, നമ്മൾ എത്ര കൊടുത്താലും മതിയാവില്ല. പ്രഭു അത്രയും സേവനം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്കുള്ളതിലെ ഒരു കുറച്ച് ഭാഗം, 100 രൂപയെങ്കിൽ 100 രൂപ, നമ്മളാൽ പറ്റുന്ന എത്രയാണോ അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി, അത് ഈ ഒരു ദിവസം ആ സ്പെഷ്യൽ ദിനമാണ് അക്ഷയ തൃതീയ, ആ ഒരു ദിവസം നമുക്ക് ദാനം ചെയ്യാവുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഗ്രൂപ്പിൽ അയക്കാം. അക്ഷയ തൃതീയ ദിവസത്തിന്റെ വിശേഷങ്ങളും പിന്നെ ഡൊണേഷൻ ചെയ്യാനുള്ള ലിങ്കും, ഏത് ഡൊണേഷനാണ് താല്പര്യം, അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം ഗ്രൂപ്പിൽ അയക്കുന്നതാണ്. ഹരേ കൃഷ്ണ മാതാജി, അതൊരു കാനറ ബാങ്കിന്റെ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ അതിലിടാറ്. അതിലിട്ട പോരെ മാതാജി? കാനറ ബാങ്കിന്റെയോ? അതെ, അത് ആനന്ദേശ്വരി മാതാജി തന്നിട്ടുള്ളതാണ് എനിക്ക് മുന്നേ. മാതാജി തന്നിട്ടുണ്ടല്ലേ? മുന്നേ തന്നിട്ടുള്ളതാ മാതാജി. അപ്പൊ ഞാൻ ഇപ്പൊ ഇതടയ്ക്കുമ്പോഴും കാനറ ബാങ്ക്, അത് തന്നെ കാനറ ബാങ്ക് മാംഗ്ലൂരില് കോംപ്ലക്സ്. കാനറ ബാങ്ക് ആണ് മാതാജി അത്. അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി എല്ലാവരും അറ്റൻഡൻസ് ഇട്ടിട്ടില്ല മാതാജി. അറ്റൻഡൻസ് ഇടണേ. ഈ ബാച്ച് അറ്റൻഡ് ചെയ്ത എല്ലാരും അറ്റൻഡൻസ് ഇടണേ. ഇപ്പൊ നമ്മുടെ ക്ലാസ് കഴിഞ്ഞല്ലോ, ഇനിയിപ്പം എല്ലാവരും ഒരു കാര്യം പറഞ്ഞോളൂ പ്രഭു. എന്റെ ലിങ്ക് വന്നിട്ടില്ലല്ലോ അറ്റൻഡൻസിന്റെ. അത് ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അറ്റൻഡൻസ് ലിങ്ക് ചാറ്റ് ബോക്സിൽ, നമ്മുടെ ഈ സൂമിന്റെ ചാറ്റ് ബോക്സിലായിരിക്കും ഇടുക. ഉണ്ടോ? ഒന്നുകൂടി ഇടാ കേട്ടോ. ഇട്ടിട്ടുണ്ട് മാതാജി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഒന്നുകൂടി ഇട്ടിട്ടുണ്ട് സൂമിന്റെ ചാറ്റ് ബോക്സിൽ. നമ്മൾ ഗ്രൂപ്പിൽ ഇടില്ല. അറ്റൻഡൻസ് നമ്മൾ സൂം ക്ലാസ്സിലേ ഇടുകയുള്ളൂ. വിദ്യ മാതാജി, ഞാൻ അറ്റൻഡൻസ് ഫില്ലപ്പ് ചെയ്യണ്ടല്ലോ, ഞാൻ ജസ്റ്റ് കേൾക്കാം. ഈ ബാച്ചില് സർട്ടിഫിക്കറ്റ് ഈ ബാച്ചിലുള്ളവർക്ക് ഇനി കിട്ടുമല്ലോ. കിട്ടിയവരാരും ഇടണ്ട. അതൊന്ന് പറഞ്ഞു. ക്വിസിന്റെ ലിങ്കേ ഇന്ന് നമ്മൾ ഇട്ടു തുടങ്ങുക. അപ്പൊ ചെയ്ത് എല്ലാവരും അത് ചെയ്യാം. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ 3rd ലെവലിൽ അറ്റൻഡ് ചെയ്തവർക്ക് പ്രസന്റേഷൻ ചെയ്യാത്തവർക്കും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ ബാച്ചിലുള്ളവർക്ക് ഇപ്പോഴത്തെ ബാച്ചിലുള്ളവർക്കും ചെയ്യാം. ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് പ്രസന്റേഷൻ ചെയ്യാത്തവർക്കും ചെയ്യാം, പഴയ ആളുകളുണ്ടെങ്കിൽ. പഴയ ആളുകൾക്കും ചെയ്യാം. അപ്പൊ ഞങ്ങൾക്ക് ചെയ്യാന്നാണ് പറഞ്ഞത്. ചെയ്യാം പ്രഭു. ക്വിസിന്റെ ലിങ്ക് നമ്മൾ ഗ്രൂപ്പിൽ ഇടാം. രാജപ്രഭു ചെയ്തോളൂ. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടില്ലല്ലോ, പ്രസന്റേഷൻ ചെയ്തില്ലല്ലോ. ഇല്ല. പ്രഭു നമ്മള് വാട്സപ്പ് ഗ്രൂപ്പില് ക്വിസിന്റെ ലിങ്ക് ഇടും, അത് പ്രഭു ചെയ്തോളൂ. അറ്റൻഡൻസ് ഈ ബാച്ചിലുള്ളവര് മാർക്ക് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അതായത് ഇപ്പോഴും അറ്റൻഡൻസിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഔട്ട് ആവുകയാണ്. സാരമില്ല പ്രഭു, നമ്മൾ ക്ലാസ് കഴിഞ്ഞല്ലോ, ഇനി ഔട്ട് ആയാലും കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ ക്ലാസ് കയറാൻ അതുണ്ട്, മറന്നുപോയി. ടൈം കഴിഞ്ഞ മറന്നുപോയി. ഇന്നലെ ജസ്റ്റ് നമ്മൾ ശ്ലോകമൊക്കെ ചൊല്ലിയിട്ട് വിട്ടതേ ഉള്ളൂ. ഇത് കിട്ടിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. യൂട്യൂബ് ലിങ്ക് അല്ലേ? ഇന്നലെ ശരി. ഇതിനുള്ള ക്ലാസ്സുകളിലൊക്കെ ഇതുണ്ടായിരുന്നു, ഹാജരുണ്ടായിരുന്നോ?
അന്ന് കിട്ടിയില്ലല്ല. ഇല്ല ഇന്ന് തൊട്ടാണ് നമ്മൾ അറ്റൻഡൻസ് ഇല്ല. തുടങ്ങിയത്. ആ ഇന്ന് തൊട്ടുള്ള ആ, അറ്റൻഡൻസ് ഓക്കെ. ഞാൻ ആ, നോക്കുന്നത്. ഹരീഷ്. ഹരേ കൃഷ്ണ. ശരി, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ എല്ലാവരും അറ്റൻഡൻസ് ലിങ്ക്